Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna Mataji. Hare Krishna. തുടങ്ങാം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അന്ന് നമ്മള് ഏതധ്യായാണ്? എത്രാമത്തെ അധ്യായാണ്? 18ാമത്തെ അധ്യായം അല്ലെ. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. നമ്മൾ ഇതുവരെയൊക്കെ മനസ്സിലാക്കിയ കാര്യങ്ങള് എന്തൊക്കെയാണെന്ന് ഒന്നും കൂടിയൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് ഇതില്. അപ്പം 18ാമത്തെ അധ്യായത്തിലാണ് നമ്മള് അല്ലെ. ഭഗവത്ഗീതയ്ക്ക് ആകെ എത്ര അധ്യായം ഉണ്ടെന്നാ പഠിച്ചത്? 18 അധ്യായം ഉണ്ട്. അതിൽ 18ാമത്തെ അധ്യായത്തിലാണ് ഇപ്പൊ നമ്മള് എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ അത് മനസ്സിലാക്കണം. എന്തൊക്കെ ചെയ്യേണ്ടത്? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ നടത്തുന്ന ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ പഠിച്ചു നോക്കാം. അധ്യായം 18 സന്യാസത്തിന്റെ പരിപൂർണത. അതാണ് ഈ അധ്യായത്തിന്റെ പേര്, സന്യാസത്തിന്റെ പരിപൂർണത. അപ്പം ശ്രീല പ്രഭുപാദ് കി ജയ് അല്ലെ. പ്രഭുപാദിന്റെ ഒക്കെ അനുഗ്രഹം കൊണ്ട് നമ്മൾ 18 ദിവസമായിട്ട് ഗീതയെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഏറ്റവും വലിയ ജ്ഞാനമാണ് ഇത്. ഏറ്റവും വലിയ ജ്ഞാനം ഏതാണ്? ഗീതാജ്ഞാനം. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അല്ലെ. അപ്പൊ പ്രഭുപാദിന്റെ ഒക്കെ അനുഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ അതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചത്. നോക്കാം. മോക്ഷ സന്യാസ യോഗം എന്ന് പറയും. ഈ അദ്ദേഹത്തെ എന്ത് പറയും? മോക്ഷ സന്യാസ യോഗം അല്ലെ. സന്യാസി മോക്ഷത്തിലേക്ക് എത്തി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സന്യാസത്തിന്റെ അതിനെ കുറിച്ചാണ് ഇതില് പറയുന്നത്. എന്താ നോക്കാം. എന്താണ്? അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. എന്താ പറയുക? അർജുനൻ പറയാണ്, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും, കേശി എന്ന കുതിരയെ കൊന്നവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ, അതുകൊണ്ടാണ് എന്ത് പേര് ഭഗവാന്?
ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ടാണ് ഭഗവാൻ എന്ത് പേര്? ഇതുവരായിരുന്നു ഹൃഷികേശൻ അല്ലെ? ഹൃഷികേശൻ എന്ന് വിളിക്കുന്നുണ്ട്. അത് നാഥനുമായ ഭഗവാനെ ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട് അല്ലെ? ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും, ത്യാഗം എന്ന് പറഞ്ഞാൽ ത്യാഗം ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ അല്ലെ? നമുക്ക് ആവശ്യമുള്ള വസ്തുക്കളാണെങ്കിൽ നമ്മൾ ഭഗവാന് വേണ്ടി അല്ലെ മറ്റുള്ളവർക്ക് വേണ്ടി അത് ഉപേക്ഷിക്കാം, അതാണ് ത്യാഗം അല്ലെ? ത്യാഗത്തിന്റെയും മോക്ഷത്തിന്റെയും അല്ല സന്യാസത്തിന്റെയും എന്താ പറയുന്നത് ഉദ്ദേശം എന്താണെന്ന് അർജുനൻ ആരോട് ചോദിക്കുകയാണ്? ഭഗവാനോട് ചോദിക്കുകയാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. അപ്പം എന്താ പറഞ്ഞത് 55-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. അതായത് 18, 55 എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ അല്ലെ? ഹാപ്പി അല്ലെ? ഹാപ്പി കൃഷ്ണ. നോക്കൂ 55-ാമത്തെ ശ്ലോകത്തില് എന്താ പറയുന്നത്? ഭക്തിയാമാം അഭിജാനാതി അല്ലെ? 55-ാമത്തെ ശ്ലോകത്തിലാണ് അത് പറയുന്നത്. എന്താ പറയുന്നത്? ഞാൻ ശ്ലോകം വായിക്കാം. ശ്ലോകം ഒന്ന് വായിച്ചാൽ ശ്രദ്ധിച്ചോ. എന്താ പറയുന്നത്? ഭക്തിയാമാം അഭിജാനാതി യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശ്വദേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. നേരത്തെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അത് ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലെ? ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും അല്ലെ? നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ എന്ത് വേണം? ആ ഭക്തി കൊണ്ട് തന്നെ ആരെ മനസ്സിലാക്കണം? ഭഗവാനെ മനസ്സിലാക്കണം. അപ്പൊ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നല്ലേ? ഭക്തിയുത സേവനങ്ങൾ കൊണ്ട് മാത്രമേ എന്ത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. മാത്രമല്ല ആ ഭക്തി കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാനെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അവർക്ക് എന്ത് കിട്ടും? ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശനം കിട്ടും. ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശനം കിട്ടാൻ വേണ്ട സാധനമാണ് എന്താ വേണ്ടത്? ഭക്തി. പരിശുദ്ധമായ ഭക്തി വേണം. എന്നാൽ മാത്രമേ ഇങ്ങോട്ട് പ്രവേശനം കിട്ടുള്ളൂ, ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശനം കിട്ടുള്ളൂ. ഇവിടെ നോക്കൂ നിങ്ങൾ, തേൻ കുപ്പിയും തേനീച്ചയും. അപ്പൊ തേൻ അടച്ചു വെച്ച് അല്ലെ, കുപ്പിയിലാക്കിയിട്ട് നല്ലോണം അടച്ചു വെച്ച് കോർക്കൊക്കെ ഇട്ട് വെച്ചാൽ അത് തേനീച്ചയ്ക്കോ ആർക്കെങ്കിലും കിട്ടുമോ? ആർക്കെങ്കിലും ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല. എന്ത് ചെയ്യണം? ആ അടപ്പ് തുറന്നിട്ട് എന്ത് ചെയ്യണം? അടപ്പ് തുറക്കണ്ടേ? അടപ്പ് തുറന്നിട്ട് തേൻ പുറത്തേക്ക് എടുത്താലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ആ തേൻ ആസ്വദിക്കാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ നമുക്കൊക്കെ തന്നെ തേനെ ആസ്വദിക്കണമെങ്കിൽ, തേനെ കഴിക്കണമെങ്കിൽ, തേനെ സേവിക്കണമെങ്കിൽ എന്ത് വേണം? ആ കുപ്പിന്റെ അടപ്പ് തുറന്നെടുക്കണം. അപ്പം ഈ കുപ്പിയുടെ ഈ തേനീച്ച കുപ്പിയിൽ അല്ലെ, ഈ കുപ്പിയിൽ നിറയെ തേനുണ്ട്, പക്ഷെ കുപ്പി നല്ല ടൈറ്റ് ആയിട്ട് അടച്ചു വെച്ചിരിക്കുക. അതിന്റെ പുറം ഇങ്ങനെ നക്കിയാല് അല്ലെ, പുറത്തുകൂടി ഇങ്ങനെ തേനീച്ച നടന്നാൽ അതിന് തേന് കിട്ടുമോ? കിട്ടുമോ? ഇല്ല. അതുപോലെയാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഭക്തിയുത സേവനം ചെയ്യണം അല്ലെ? ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് എന്ത് മനസ്സിലാവുള്ളൂ? ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാവുള്ളൂ. മനസ്സിലായോ? ആ അറിവുണ്ടായാൽ മാത്രമേ ആരെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും സാധിക്കുള്ളൂ. അതാണ് പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് എങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക്. ഭഗവാന്റെ ലോകം ഏതാണ്? ഗോലോക വൃന്ദാവനം, വൈകുണ്ഠൊക്കെ ഭഗവാന്റെ ലോകമാണ് അല്ലെ? ഇവിടെ നോക്കൂ, ഇപ്പൊ നമ്മള് എങ്ങോട്ട് യാത്ര ചെയ്യാം. ഇപ്പൊ ഡൽഹിക്ക് പോകണമെന്ന് വിചാരിച്ചു, നമ്മള് അല്ലെ വൃന്ദാവനത്തേക്ക് പോകണം വിചാരിച്ചു. വൃന്ദാവനത്തേക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം? മധുരയിൽ ട്രെയിൻ ഇറങ്ങണം. അവിടെ അപ്പൊ മധുരയ്ക്കുള്ള ടിക്കറ്റ് എടുത്താലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? മധുര വരെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ അല്ലെ? അപ്പൊ ഇവിടെ നോക്കൂ അല്ലെ, നിങ്ങളുടെ ടിക്കറ്റ് എവിടെയാണ് അല്ലെ? ഏത് അല്ലെ വിമാനത്തിൽ കയറിയാൽ, വിമാനത്തിലാണെങ്കിൽ നമ്മൾ ആദ്യം ബുക്ക് ചെയ്യണം അല്ലെ, എന്നാലേ നമുക്കതിൽ കയറാൻ പറ്റുള്ളൂ. അതുപോലെ ട്രെയിനിൽ ടിക്കറ്റൊക്കെ കിട്ടിയില്ലെങ്കിൽ AC-യിലും ഇതിലൊക്കെ പോകണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ടിക്കറ്റ് വേണം അല്ലെ? നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ അതിൽ പോകാൻ പറ്റുള്ളൂ. അപ്പൊ അതിൽ കയറി അവർ അന്വേഷിക്കുക. അതുപോലെ ബസ് പോവുകയാണെങ്കിൽ നമുക്ക് എന്ത് വേണം?
ടിക്കറ്റ് എടുക്കണം അല്ലെ. ടിക്കറ്റ് ഇന്ന സ്ഥലത്തേക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ അതിന് എത്ര പൈസ കൊടുത്താൽ എന്ത് ചെയ്യും, നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റും. ശ്രീകൃഷ്ണന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ എന്ത് വേണം? ശ്രീകൃഷ്ണന്റെ ഭവനാണ് ഗോലോകം. അവിടെ നമുക്ക് പ്രവേശിക്കാൻ നമുക്ക് എന്താ ആവശ്യമുള്ളത്? ഏതിന്റെ ടിക്കറ്റാ? ഏതിന്റെ ടിക്കറ്റ് ആവശ്യമുള്ളത്? ഭക്തിയുടെ ടിക്കറ്റ് വേണം അല്ലെ. ഭഗവാന് മനസ്സിലാവണം നമ്മളൊക്കെ നല്ല ഭക്തരാണ് അല്ലെ, നമ്മൾ ധാരാളം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുമ്പോൾ മാത്രമാണ് ആരെ മനസ്സിലാക്കാൻ സാധിക്കുക? ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ മനസ്സിലാക്കി ഞാൻ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാന്റെ അല്ലെ മനസ്സിലാക്കി ഭഗവാനെ കുറിച്ച് അറിഞ്ഞാൽ മാത്രമേ എങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ഭഗവാന്റെ ലോകമാണേത്? ഗോലോകം. അവിടെ രാധാറാണി ഉണ്ട്, ഭഗവാനുണ്ട് അല്ലെ, അഷ്ടസഖിമാരുണ്ട്, പിന്നെ ധാരാളം 100 സഖിമാര് വേറുണ്ട്. പിന്നെ അതിന്റെ പുറത്ത് അല്ലെ കോടിക്കണക്കിന് ഗോപികമാരുണ്ട്, ഗോപന്മാരുണ്ട്, ഗോക്കളുണ്ട് അല്ലെ, എല്ലാവരും ഉണ്ട്. അപ്പൊ ആ ലോകത്ത് എത്തിയാൽ എന്താണ്? ഒരു വിഷമവും എപ്പോഴും എന്താണ്? നമ്മൾ ഇന്നലെ പഠിച്ചു, ആ ലോകത്ത് എപ്പോഴും എന്താ? സന്തോഷാണ് അല്ലെ, ഒരു ദുഃഖവും സദാ സന്തോഷാണ്. അപ്പൊ ആ ലോകത്ത് എത്താൻ നമുക്ക് വേണ്ട കാര്യമാണ് എന്ത്? നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. ഭഗവാനെ മനസ്സിലാക്കാനുള്ള മാർഗമാണ് എന്ത്? ഭക്തിയുത സേവനം. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കിയവർക്ക് മാത്രമേ എങ്ങോട്ട് പ്രവേശനമുള്ളൂ? ഗോലോകത്തിലേക്ക് പ്രവേശനമുള്ളൂ. ഇതിപ്പോ നമ്മൾ ഇവിടെ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മൾ എന്താ കാണുന്നത്? കുറെ ഇലകളും ഇതൊക്കെ കാണുന്നുണ്ട് അല്ലെ. കുറെ ഇലകൾ കാണുന്നില്ലേ നിങ്ങള്? പിന്നെന്താ കാണുന്നത്? സൂക്ഷിച്ചു നോക്കുമ്പോ ആരാ മനസ്സിലാവും? ഒരു കിളിയെ മനസ്സിലാവും അല്ലെ. സൂക്ഷിച്ചു നോക്കുമ്പോ ഒരു കിളിയെ കാണാനില്ലേ? അതാണ് നമ്മള് വെറുതെ തമാശ കളിച്ചാലൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല? ഭഗവാനെ മനസ്സിലാക്കാനും കാണാനൊന്നും പറ്റില്ല. എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ നന്നായിട്ട് ചെയ്യണം. പിന്നെ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താനുള്ള നമുക്ക് നല്ല ആഗ്രഹം വേണം അല്ലെ. ആ ആഗ്രഹത്തോടു കൂടി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് എവിടേക്ക് എത്താൻ പറ്റുള്ളൂ? ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. ഇനി ഇവിടെ നോക്കൂ, അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 58ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. 58ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മച്ചിത്ത സർവദുർഗാണി മൽപ്രസാദ തരിഷ്യസി അത ചേത്വമഹങ്കാരാൻ നശ്യോഷസി ശ്രോഷ്യസി വിനക്ഷ്യസി. എന്താ പറയുന്നത്? എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എൻ്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും അല്ലെ. ഭഗവാനെ കുറിച്ച് ബോധവാനായി ഇരുന്നാൽ മതി അല്ലെ. ഭഗവത്ഗീത ഭാഗവതമൊക്കെ പഠിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് ബോധവാനായി ഇരുന്നാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പ്രസാദം കഴിക്കുക അല്ലെ. ഭഗവാനെ കുറിച്ച് ബോധം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലീലകളൊക്കെ കേൾക്കുക, ഭഗവാനെ കുറിച്ച് കൂടുതൽ വായിക്കുക. ഭാഗവതവും ഭഗവത്ഗീതയും ശ്രീമദ് ഭഗവത്ഗീതയും വായിച്ചാൽ തന്നെ ഭഗവാനെ കുറിച്ച് എന്ത് മനസ്സിലാക്കാം? അല്ലെ, കാര്യങ്ങള് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ മനസ്സിലാക്കുക. പിന്നെന്താ വേണ്ടത്? അപ്പൊ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെന്താണ്? ഭഗവാന്റെ പ്രസാദം ഉപയോഗിക്കാം അല്ലെ. പ്രസാദം നമ്മൾ പറഞ്ഞ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കും, ബുദ്ധി വികസിക്കും അല്ലെ, തലച്ചോറിലുള്ള ടിഷ്യൂകളൊക്കെ വികസിക്കാനൊക്കെ പ്രസാദം സഹായിക്കും. നമ്മൾ പഠിച്ചു. നാവിനെ അല്ലെ, ശരീരത്തെ നമ്മുടെ അന്തർഭാഗത്തിലെ ഉൾഭാഗത്തെ എന്ത് ചെയ്യും? പരിശുദ്ധീകരിക്കാനൊക്കെ പ്രസാദത്തിന് കഴിയുന്നതാണ്. അതുപോലെ അതിനുവേണ്ടി പ്രസാദം കഴിക്കാം. ബദ്ധ ജീവിതം എന്ന് പറഞ്ഞാൽ ഭൗതിക അല്ലെ, നമ്മളിപ്പോ ഇവിടെ ജീവിക്കുന്ന ജീവിതം ഭൗതിക ജീവിതം നമുക്ക് എപ്പോഴും സുഖാണോ? നമുക്ക് എപ്പോഴും സുഖാണോ ഉള്ളത്? ആണോ? എല്ലാവർക്കും സുഖാണോ? സുഖം മാത്രമേ ഉള്ളൂ എല്ലാവർക്കും? സുഖം മാത്രമാണോ ഉള്ളത് എല്ലാവർക്കും? അല്ല, ദുഃഖമുണ്ട് അല്ലെ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ഭൗതിക അല്ല, ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. എങ്ങനെയാണെങ്കില് ഭഗവാനെ കുറിച്ച് ബോധവാനായിരിക്കുക, ഭഗവാന്റെ പ്രസാദം കഴിക്കുക അല്ലെ. എന്നിട്ടോ ആ ബോധത്തോടെ, ഭഗവാനെ കുറിച്ചുള്ള ബോധത്തോടെ എന്ത് ചെയ്യണം? പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമത അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ നമ്മള് അഹങ്കാരം കാണിച്ചിട്ട് ഭഗവാനെ മനസ്സിലാക്കാനും ഭഗവാനെ കുറിച്ച് അറിയാനും ഒന്നും ശ്രമിക്കാതെ അഹങ്കാരം കാണിക്കാൻ നിന്നാ എന്താ സംഭവിക്കുക? നാശമാണ് ഫലം. നാശം എന്ന് പറഞ്ഞാൽ എന്താ?
നശിച്ചു പോകും അല്ലെ. അപ്പൊ നമുക്ക് അല്ലെ ശാരീരികമായിട്ടും അല്ലെ സാമ്പത്തിക എല്ലാ രീതിയിലും നമ്മൾ എന്ത് ചെയ്യും, നശിപ്പിക്കപ്പെടും അല്ലെ, നശിച്ചു പോകും. അപ്പൊ നമ്മൾ ആ നാശത്തിൽ നിന്ന് മുക്തി നേടാൻ ഒരേ ഒരു മാർഗം ഉള്ളത് എന്ത് ചെയ്യുക, ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് പഠിക്കുക അല്ലെ. ഭഗവാനെ കുറിച്ച് പഠിക്കാൻ ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ള 2 ഗ്രന്ഥങ്ങളാണ് ഇതൊക്കെ, ഭഗവത്ഗീതയും ഭാഗവതവും. മനസ്സിലായോ? അപ്പൊ അത് പഠിക്കുന്നതിലൂടെ നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, എന്നാലും ഭഗവാനെ കുറിച്ച് എന്ത് കുറേ കാര്യങ്ങൾ അല്ലെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും കാര്യങ്ങളാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കും. ഹരേ കൃഷ്ണ. സംസാര സാഗരം, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഓർമ്മ ഉണ്ടോ? ഇത് സംസാര സാഗരാണ് അല്ലെ. ഇപ്പൊ സാഗരം എന്ന് പറഞ്ഞാൽ കടലാണ്, സംസാര സാഗരം എന്ന് പറഞ്ഞാൽ ജീവിതമാകുന്ന കടല്. അപ്പൊ ജീവിതത്തിൽ നമുക്കറിയാം, നമ്മളെ ജീവിതത്തിൽ എന്തുണ്ടാവും, പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ. ദാരിദ്ര്യം ഉണ്ടാവും, കഷ്ടപ്പാടുകൾ ഉണ്ടാവും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അസുഖം വരും അല്ലെ. ചിലപ്പോൾ നമ്മൾ നാണം കെടും, അല്ലെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെടും, ജനനം ഉണ്ടാവും അല്ലെ. അങ്ങനെയൊക്കെ പല അനുഭവങ്ങൾ ഇവിടെ വരും, നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പൊ അതൊക്കെ ചിലത് സങ്കടമായിരിക്കും, ചിലത് ദുഃഖം നിറഞ്ഞതായിരിക്കും അല്ലെ. നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ മരണപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, ദുഃഖം ഉണ്ടാക്കുന്നതാണ്. അപ്പം അല്ലെങ്കിൽ നമ്മളൊക്കെ ശാരീരികമായിട്ട് എന്തെങ്കിലുമൊക്കെ അപകടം വരിക അല്ലെ, എല്ല് പൊട്ടുക, കാല് മുറിയുക, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താണ്, ദുഃഖകരമാണ്. അപ്പൊ അങ്ങനെ ഈ സംസാര സാഗരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ അതിജീവിക്കാൻ ഒരേ ഒരു മാർഗം ഉള്ളത് എന്ത്, ഭഗവാനെ ശരണം പ്രാപിക്കുക. നമ്മൾ സർവം അല്ലെ, സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ എല്ലാം നമ്മൾ ആർക്ക് സമർപ്പിക്കുക, ഭഗവാന് വേണ്ടി സമർപ്പിക്കുക അല്ലെ. അങ്ങനെ ഭക്തിയോടുകൂടി എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുമ്പം നമുക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മളെ ആരെ ഏറ്റെടുക്കും, ഭഗവാൻ ഏറ്റെടുക്കും. കേട്ടോ, ഇവിടെ സംസാര സാഗരത്തിൽ അങ്ങനെ പെട്ടു ഉഴലാണ്. തിര വരുന്നുണ്ട്, തിര വരുമ്പോ തിരേന്റെ കൂടെ കരയിലേക്ക് വരും. തിര കടലിലേക്ക് തന്നെ മടങ്ങി പോകുമ്പോ തിരയോടൊപ്പം എന്ത് ചെയ്യും, അങ്ങോട്ട് പോവും, പിന്നെ അങ്ങോട്ടും വരും, പിന്നെ വെള്ളം കുടിക്കും അല്ലെ. ആ ഉപ്പുവെള്ളമൊക്കെ കുടിച്ചാലത്തെ കഥ എന്താണ്, ആകെ ഇതായി ആ വെള്ളമൊക്കെ കുടിക്കും, ചിലപ്പോ കണ്ണൊക്കെ നീറിയിട്ട് വയ്ക്കുന്നുണ്ടാവില്ല, ആകെ പ്രശ്നമാണ്. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ. ചില വിഷമഘട്ടങ്ങളൊക്കെ വന്നാൽ നമുക്ക് എന്താ ചെയ്യേണ്ടെന്നില്ലാത്തൊരവസ്ഥ വരും അല്ലെ, അത്രയും പ്രയാസകരമായിരിക്കും. അപ്പം അതൊക്കെ നമ്മൾ തരണം ചെയ്യുന്നത് ആരുടെ അനുഗ്രഹം കൊണ്ടാണ്, ആരുടെ അനുഗ്രഹം കൊണ്ടാണ്, ഭഗവാന്റെ അല്ലെ. ഇതാ നോക്കൂ, ഇതാ സംസാര സാഗരത്തിൽ ഇങ്ങനെ പെട്ടുഴലുന്ന ഈ ആത്മാവിനെ മോചിപ്പിക്കുന്നത് ആരാണ്, ഭഗവാൻ വന്നു അല്ലെ. ഭഗവാൻ അന്ന് ഗജേന്ദ്ര താമരപ്പൂ പറിച്ച് അർച്ചിച്ചപ്പം ഗജേന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ ഗരുഡന്റെ പുറത്തുള്ള ഭഗവാനാണ് ഇവരെ രക്ഷിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് ഭക്തിയോടുകൂടി ഭഗവാന്റെ ഭഗവത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യുക. ഭഗവാന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്താൽ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്താൽ എന്താണ്, നമ്മൾ എന്ത് ആപത്ത് വന്നാലും നമ്മളെ ആര് സഹായിക്കും, ഭഗവാൻ സഹായിക്കും. അതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? പിന്നെ അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. എന്താ പറയുന്നത്, കൃഷ്ണൻ നമ്മുടെ ഹൃദയത്തിലുണ്ട് അല്ലെ. നമ്മൾ പഠിച്ചു പരമാത്മാ രൂപത്തിൽ എവിടെയാ ഭഗവാൻ ഉള്ളത്, പരമാത്മാവായിട്ട് എവിടെയാ നമ്മളെ ഭഗവാൻ ഉള്ളത്, മനസ്സിലാണോ പറഞ്ഞത്, ഹൃദയത്തിൽ അല്ലെ. മനസ്സ് ഹൃദയത്തിലാണോ, അവിടെ എവിടെയാണ് അല്ലെ. നമുക്ക് ആകെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുമ്പോ നമുക്ക് ആകെ മനസ്സിനൊരു പ്രയാസം അല്ലെ, മനസ്സിനൊരു പ്രയാസം. പക്ഷെ മനസ്സ് എവിടെയാന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുമോ, നെഞ്ചിന്റെ ഒക്കെ അല്ലെ, കരളിന്റെ ഹൃദയത്തിന്റെ ശ്വാസകോശത്തിന്റെ ഒക്കെ ഇടയിലായിട്ട് വരും. മനസ്സിലായോ? അപ്പൊ എന്താണ്, അപ്പൊ നമ്മളെ എല്ലാവരുടെയും അല്ലെ, നമ്മളെ ഇതിലൊക്കെ ജീവിതത്തിലൊക്കെ ഏറ്റവും കൂടുതൽ അനുഗ്രഹം നൽകുന്നത് ഭഗവാൻ പരമാത്മാ രൂപത്തില് ഭഗവാൻ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. നമ്മൾ പഠിച്ചു അല്ലെ, ഒരു ശ്ലോകം പഠിച്ചിരുന്നു. എന്തായിരുന്നു, 9-26 ശ്ലോകം എന്തായിരുന്നു, ഭോക്താരം പറയൂ, ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. പിന്നെന്താണ്, എല്ലാവരുടെയും സുഹൃത്താണ്, സുഹൃത്താം സർവഭൂതാനാം ജ്ഞാത്വമാം ശാന്തി മൃച്ഛതി അല്ലെ. ഭഗവാനെ നമ്മൾ ഭക്തിയോടുകൂടി പ്രേമത്തോടുകൂടി എന്ത് സമർപ്പിച്ചാലും അത് ആര് സ്വീകരിക്കും, ഭഗവാൻ സ്വീകരിക്കും. അതാണ് പറയുന്നത്. ഭക്തിയോടുകൂടി സ്നേഹത്തോടുകൂടി സമർപ്പിക്കണം എന്ന് മാത്രം.
അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? പരമാത്മാവായിട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ ആരുണ്ട്? ഭഗവാനുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞത്. മനസ്സിലായോ? ആ പരമാത്മാവിനെ ആർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ? നല്ല പരമ പുരുഷന്മാർക്ക്, അതായത് നല്ല സദാ ഭഗവാനെ കുറിച്ച് സ്മരിക്കുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. ഭഗവാന്റെ ചിന്തകൾ എപ്പോഴും ഭഗവാന്റെ ചിന്തകളിൽ മുഴുകിയിരിക്കുന്ന ആൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഭഗവാന്റെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഇതിന് സാധിക്കുള്ളൂ. അതാണ് പറയുന്നത് കേട്ടോ. അവിടെ നല്ല ഭക്തന്മാരായതുകൊണ്ട് ഈ ഗുരുവിൽ നിന്നും ഇയാൾക്ക് കിട്ടി. അങ്ങനെ ഗുരു പരമ്പരയിലൂടെ ആ ജ്ഞാനം എല്ലാവർക്കും കിട്ടുകയാണ്. നോക്കൂ, ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? 65-ാമത്തെ. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, നമ്മൾ പഠിക്കേണ്ട ശ്ലോകമാണ്. എന്താ പറഞ്ഞത്? ഇത് നമ്മൾ 9-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താ പഠിച്ചത്? മന്മനാഭവ മൽഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മൽപരായണഃ പഠിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞത്? എപ്പോഴും എന്ത് ചെയ്യണം? എപ്പോഴും ആരെ ഓർക്കണം? ഭഗവാനെ ഓർക്കണം. പിന്നെ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഭഗവാനെ ഓർക്കണം. പിന്നെ എന്താ ചെയ്യുന്നത്? എന്റെ ഭക്തനാവുക, അല്ലെ? എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കുകയും ചെയ്യാ, ഭഗവാന്റെ ഭക്തനാവുകയും ചെയ്യാം. പിന്നെയോ എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യും. ആരാധിക്കുക, പ്രണമിക്കുക. മറന്നു വരുന്നിട്ട് അത്. ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. എന്തൊക്കെ 4 കാര്യങ്ങള്? ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ഓർക്കുക, ആരാധിക്കുക, പ്രണമിക്കുക. ഇത് പറഞ്ഞ 4 കാര്യങ്ങളാണ്. ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ഓർക്കുക, ഭഗവാനെ പ്രണമിക്കുക, ഭഗവാനെ ആരാധിക്കുക. ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നവര് എന്താണ്? ഭഗവാന് പ്രിയപ്പെട്ടവരാണ്. അവര് സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടും, അല്ലെ? സർവ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ട് അവരങ്ങോട്ട് പോകും, ഗോലോക വൃന്ദാവനത്തിലേക്ക് പോകും. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ച് പഠിക്കാൻ നമ്മള് കുറെ സമ്പത്തുണ്ട്, കുറെ പൈസ ഉണ്ട്, കുറെ സൗന്ദര്യം ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം ഉണ്ടെങ്കിലേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, അല്ലെ? ഇപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞ് നമുക്ക് എന്തുകൊണ്ടാണ്? ആരുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാ? ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട്, അല്ലെ? ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ക്ലാസ്സിൽ ചേരാൻ കഴിഞ്ഞതും, ഈ ക്ലാസ്സില് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയാൻ സാധിച്ചതും, അത് മനസ്സിലാക്കാൻ സാധിച്ചതും ഒക്കെ ആരുടെ ഒറ്റ കാരുണ്യാണ്? അതിന്റെ പിന്നിലുള്ളത് ഭഗവാന്റെ കാരുണ്യാണ്. അപ്പം അല്ലെ, നമ്മൾ ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളോടൊപ്പം, അല്ലെ, നമ്മെ സഹായിക്കാൻ ആരെത്തും? ഭഗവാൻ എത്തും എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം മന്മനാഭവ മൽഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം. ഈ അധ്യായത്തില്, ഈ ശ്ലോകത്തില് കുറഞ്ഞൊരു മാറ്റമുണ്ട്. മന്മനാഭവ മൽഭക്തോ മദ്യാജീമാം നമസ്കുരു, അതങ്ങനെ തന്നെയാണ്. പിന്നെന്താ? മാമേ വൈശ്യസി സത്യം തേ. പിന്നെന്താ പറഞ്ഞത്? സത്യം തേ പ്രതിജാനോ പ്രിയോസിമേ. എന്താ പറഞ്ഞത്? അങ്ങനെയുള്ളവരെ എനിക്ക് ഇഷ്ടമാണ്. എന്താ കാരണം? എന്താ? ഒരു വലിയ ദൂരത്തും അല്ല, അല്ലെ, അടുത്തനുണ്ട്. അതുകൊണ്ട് എന്താണ്? എല്ലായ്പ്പോഴും എന്നെ ഓർക്കുക. എന്തൊക്കെ ഭഗവാൻ പറയുന്നത്? എല്ലായ്പ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ പ്രണമിക്കുക, എന്നെ ആരാധിക്കുക. മറന്നു പോകാൻ പാടില്ല കേട്ടോ. എപ്പോഴും ഇത് ഓർമ്മ വേണം. എപ്പൊ നമ്മളോട് ഈ ശ്ലോകം ചോദിച്ചാലും 9-ാമത്തെ 9-ാം അധ്യായത്തിലെ 34-ാമത്തെ ശ്ലോകമാണ് ഇപ്പൊ പറഞ്ഞത്. അതേ ശ്ലോകം തന്നെയാണ് 18-ാം അധ്യായത്തിലെ 65-ാമത്തെ ശ്ലോകമായിട്ട് വരുന്നത്. അപ്പൊ 2-3 തവണ ആവർത്തിക്കുമ്പോൾ നമുക്കറിയാം അതിന്റെ അത്രയും പ്രാധാന്യമാണ് ഈ വരികളിലൂടെ ആര് വ്യക്താക്കുന്നത്? ഭഗവാൻ വ്യക്തമാക്കുന്നത്. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പം മന്മനാഭവ മൽഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം ദേ പ്രതിജാനെ പ്രിയോസിമേ. എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക, അല്ലെ, ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ തീർച്ചയായും നിനക്ക് എന്നെ പ്രാപിക്കാം, അല്ലെ? അങ്ങനെ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെ എത്തിച്ചേരാൻ പറ്റും? ഭഗവാന്റെ ലോകത്തിൽ എത്തിച്ചേരാൻ പറ്റും. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി, ഇല്ലേ, ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്ത് അവിടെ സുഖമായിട്ട്, അല്ലെ, ഒരു ബുദ്ധിമുട്ടില്ലാതെ, ഒരു പ്രയാസം കൂടാതെ നമുക്ക് അവിടെ ജീവിക്കുകയും ചെയ്യാം. അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ശ്ലോകം പഠിക്കണം കേട്ടോ. ഹരേ കൃഷ്ണ. ഇവിടെ നോക്കൂ, എന്താ പറയുന്നത്? എല്ലാരും എന്ത് ചെയ്യാണ്? ഭക്തിയുത സേവനങ്ങൾ. അതെന്തായിരുന്നു കഥ?
ഗോവർദ്ധനം. ഗോവർദ്ധനോദ്ധാരണം അല്ലെ. അതായത് 7ാമത്തെ വയസ്സിലാണ് ഭഗവാൻ എന്ത് നടത്തുന്നത്? ഗോവർദ്ധനോദ്ധാരണം നടത്തുന്നത്. അപ്പൊ നമ്മൾ പഠിച്ചു ഭഗവാൻ സാധാരണക്കാരനല്ല അല്ലെ. സാധാരണ ഒരു മനുഷ്യനാണോ ഭഗവാൻ? ഒരിക്കലും അല്ല അല്ലെ. ഭഗവാൻ എന്താ ഉള്ളത്? അതീന്ദ്രിയ ജ്ഞാനമാണുള്ളത്. അതീന്ദ്രിയമായ ജ്ഞാനങ്ങളാണ് ആർക്കുള്ളത്? ജ്ഞാനമുണ്ട്, അതുപോലെ അതീന്ദ്രിയമായ ശരീരമൊക്കെയാണ് ആർക്കുള്ളത്? ഭഗവാനുള്ളത്. അപ്പൊ ഒരു നമ്മൾ പഠിച്ചു ഒരു കാര്യം തന്നെ അല്ലേ. ഇപ്പൊ നമുക്ക് വയറ് നിറയണേ വായക്കൂടി ഭക്ഷണം കഴിക്കണം. പക്ഷെ ഭഗവാൻ അത് വേണ്ട. എന്ത് ചെയ്യാൻ പറ്റും? കണ്ണിൽ അല്ലെ ഒരു നോട്ടം കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നൽകുന്ന പ്രസാദം സ്വീകരിച്ച് നമ്മൾ നൽകുന്ന ഭോഗം സ്വീകരിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? അത് പ്രസാദമാക്കി തരാൻ ഭഗവാന് സാധിക്കും. അതാണ് ഭഗവാന്റെ മഹത്വം അല്ലെ. അപ്പം ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് പിന്നെ എന്താ ഇവിടെ പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അപ്പൊ ഈ ഒരാഴ്ച മഴ പെയ്തപ്പോ ഇന്ദ്രൻ എന്താ വിചാരിച്ചത്? വൃന്ദാവനത്തിലുള്ളവരൊക്കെ ആകെ മുങ്ങി അല്ലെ, ബുദ്ധിമുട്ടായിണ്ടാവും, കുറെ പേരൊക്കെ ജീവൻ പോയിണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് അവസ്ഥ മനസ്സിലാകുന്നത്. ആ 7 വയസ്സുകാരനായ കൃഷ്ണൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഗോവർദ്ധനോദ്ധാരണം നടത്തിയില്ലേ. ഗോവർദ്ധനെ ഉയർത്തിക്കൊണ്ട് എന്ത് ചെയ്തു? എല്ലാവരെയും രക്ഷിച്ചു അല്ലെ. കാലികളെയും ഗോപന്മാരെയും ഗോപസ്ത്രീകളെയും ഗോപികമാരെയും എല്ലാവരെയും എന്ത് ചെയ്തു? സ്നേഹത്തോടു കൂടി സംരക്ഷിച്ചു. അതാണ് ഭഗവാന്റെ സ്നേഹം. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം. 55ാമത്തെ ശ്ലോകത്തില് എന്താ പറഞ്ഞത്? 55ാമത്തെ ശ്ലോകം നമ്മൾ പറഞ്ഞു അല്ലെ. ഭക്ത്യ അഭിജാനാതി അല്ലെ യാവാൻ യച്ഛാസ്മി തത്വതഃ തതോ മാം തത്വതോ സജ്ഞാത്വ വിശദേ തദനന്തരം അല്ലെ. അതാണ് നമ്മൾ ആ ശ്ലോകത്തിൽ പഠിച്ചത്. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ നോക്കാം. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കാം അല്ലെ. എന്താ പറഞ്ഞത്? 66ാമത്തെ. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. അതായത് ഭഗവാൻ 55ാമത്തെ എന്താണ് ഭഗവാൻ പറയുന്നത് ഈ ശ്ലോകത്തില്? 55 അല്ല, 66ാമത്തെ ശ്ലോകം എന്താ പറയുന്നത്? 66ാമത്തെ ശ്ലോകത്തിൽ നോക്കാം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചാ. എന്താ പറഞ്ഞത്? സർവധർമാൻ എന്ന് പറഞ്ഞാൽ എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കുക. എന്താ പരിത്യജിക്കുക പറഞ്ഞാല്? ഉപേക്ഷിക്കുക. സർവധർമ്മങ്ങളും പരിത്യജിക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? മൊബൈൽ കളിക്കുകയാണോ വേണ്ടത്? അല്ല. എന്താ പറയുന്നത്? മാമേകം ശരണം വ്രജ. മാമേകം ശരണം വ്രജ. എന്ത് ചെയ്യണം? എന്നെ ശരണം പ്രാപിക്കൂ. മനസ്സിലായ? എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച മറ്റെല്ലാ ദേവീദേവന്മാരോടുള്ള പ്രാർത്ഥനയും ധർമ്മങ്ങളും ഒക്കെ ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യാ? എന്നെ മാത്രം ശരണം പ്രാപിക്കുക. ആരാ പറയുന്നത്? ഭഗവാനാണ് പറയുന്നത്. അഹം ത്വം സർവപാപേഭ്യോ അല്ലെ. ഞാൻ നിന്റെ എല്ലാ പാപങ്ങളും സർവപാപേഭ്യോ, സർവം എന്ന് പറഞ്ഞാൽ എല്ലാം, എല്ലാ പാപങ്ങളും ഞാൻ സ്വീകരിക്കാം. ഇങ്ങനെയാണ് മോക്ഷയിഷ്യാമി മാ ശുച. എന്താണ്? എന്നിട്ട് അങ്ങനെ മോക്ഷം നേടിക്കോളൂ, ഒട്ടും ഭയപ്പെടേണ്ടതില്ല. എന്താണ് പറഞ്ഞത്? ഒട്ടും ഭയപ്പെടേണ്ടതില്ല, ഞാൻ നിന്നെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കും. അതാരാ പറയുന്നത്? ഭഗവാന്റെ വാക്കാണ്. മനസ്സിലായോ? അപ്പൊ ഭഗവത്ഗീതയൊക്കെ വായിച്ച് നമ്മൾ മനസ്സിലാക്കി ഈ ശ്ലോകങ്ങളൊക്കെ നന്നായിട്ടൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്? ഒരു ഭയവും നമുക്ക് ഉണ്ടാവില്ല അല്ലെ. ഒരു കാര്യത്തെ കുറിച്ച് ഒരു എന്താ പറയാ ആശങ്ക ഉണ്ടാവില്ല. എല്ലാം ആരെ ഏറ്റെടുക്കും? ഭഗവാൻ ഏറ്റെടുക്കും. എന്നുവെച്ചിട്ട് നമ്മൾ മിണ്ടാതിരുന്ന ഒരു ഭാഗത്ത് ഇരിക്കുകയല്ല വേണ്ടത്. നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം എന്താണോ അത് നമ്മൾ ചെയ്യാം. ഈ ശ്ലോകത്തെ കുറിച്ച് പറയാറുണ്ട്. അതായത് പ്രഭുപാദ് എല്ലാവരോടും പറയും ഭഗവത്ഗീത വായിക്കണം, നാമം ജപിക്കണം എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം ഒരു ഡോക്ടർ പ്രഭുപാദിന്റെ അടുത്ത് വരികയാണ്. അപ്പൊ ആ ഡോക്ടറെ കാണുമ്പോ ഒക്കെ പ്രഭുപാദ് എന്ത് പറയാറുണ്ട്? ഇത് ഭഗവത്ഗീത വായിക്കാൻ പറയാറുണ്ട്. പക്ഷെ അദ്ദേഹം വായിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരു ദിവസം വീണ്ടും വന്നപ്പോ അദ്ദേഹം എന്ത് പറഞ്ഞു? പ്രഭുപാദ് എന്ത് പറഞ്ഞു അദ്ദേഹത്തോട്? ഭാഗവതം അല്ലെ, ഭഗവത്ഗീത വായിക്കണം, എല്ലാ അധ്യായങ്ങളും വായിക്കണം. ഇനി എല്ലാ അധ്യായവും വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഒരധ്യായം വായിക്കാൻ പറഞ്ഞു. എല്ലാ അധ്യായം വായിക്കാൻ പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് ഏത് അധ്യായമാണോ ഇഷ്ടം ആ അധ്യായം വായിക്കാൻ പറഞ്ഞു. ഇന്നും വായിക്കണോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു എനിക്ക് സമയമില്ല. അദ്ദേഹം ഒരു വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി എന്നൊക്കെ പറയാറില്ലേ, അങ്ങനത്തെ വലിയൊരു ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്.
അപ്പം എനിക്ക് എവിടെയാ പ്രഭു സമയം? അല്ല, എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വായിക്കാന്ന് വെച്ചു. അപ്പൊ എന്നാ കുഴപ്പമില്ല, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഒരു ശ്ലോകം ചൊല്ലാൻ പറഞ്ഞു. ഏത് ശ്ലോകമാണത്? ഈ 18-ാം അധ്യായത്തിലുള്ള 66-ാമത്തെ ശ്ലോകം ചൊല്ലാൻ പറഞ്ഞു. അപ്പം ആ ശ്ലോകം ചൊല്ലിയാൽ എന്താണ്? അത് എല്ലാം അടങ്ങിയിട്ടുണ്ട്. എന്താ പറഞ്ഞത്? എന്താ ഇവിടെ പറയുന്നത് നോക്കൂ. സർവധർമ്മങ്ങളെയും ത്യജിക്കുക എന്നാണ് ഉപേക്ഷിക്കുക, എന്നിൽ ശരണം തേടുക. അല്ലെ, എനിക്ക് ഭഗവാൻ മാത്രമേ ആശ്രയമുള്ളൂ, അല്ലെ, ഭഗവാനെ മാത്രമേ ഞാൻ ആശ്രയിക്കുന്നുള്ളൂ. അന്യഥാ ശരണം നാസ്തി. അല്ലെ, എന്താ പറഞ്ഞ അന്യഥാ ശരണം നാസ്തി എന്നാണ് എന്താ? എനിക്ക് മറ്റൊരാശ്രയമല്ല, അല്ലെ, മറ്റാരുടെയും സഹായം എനിക്കില്ല. ആര് മാത്രമേ ഉള്ളൂ? ആ ഭഗവാൻ മാത്രമേ ഉള്ളൂ. അല്ലെ, ശ്യാമസുന്ദരനായിട്ടുള്ള തലയില് പീലി തിരുമുടി, അല്ലെ, തലയില് മയിൽപ്പീലി ചൂടിയിട്ടുള്ള, കൈകളില് എന്താണ് കണി, കയ്യിൽ എന്താ ഉള്ളത്? ഓടക്കുഴലുള്ള. പിന്നെ ഏത് വസ്ത്രം ഉടുത്തിട്ടുള്ളത്? മഞ്ഞപ്പട്ട് ഉടുത്തിട്ടുണ്ട്. ശ്യാമസുന്ദരനായിട്ടുള്ള ആ രൂപം. അല്ലെ, ആ രൂപം മനസ്സിൽ വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യാ? ഭഗവാനെ മാത്രം വിചാരിക്കുക. അല്ലെ, അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ ജനാർദ്ദന എന്ന് പറഞ്ഞ. അല്ലെ, എന്താണ്? എല്ലാവരുടെയും ആശ്രയമായിട്ടുള്ള ആ ഭഗവാനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. അങ്ങനെ ശരണം പ്രാപിച്ചാൽ തീർച്ചയായിട്ടും നമ്മളെ ആര് സ്വീകരിക്കും? ഭഗവാൻ സ്വീകരിക്കും. മനസ്സിലായോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയോടുകൂടി, അല്ലെ, പ്രേമത്തോടുകൂടി, സ്നേഹത്തോടുകൂടി എന്ത് ചെയ്യാ? മറ്റ് കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മളെ പൂർണ്ണമായും, അല്ലെ, നമ്മുടെ എല്ലാ സേവനങ്ങളും പൂർണ്ണമായും ആർക്ക് സമർപ്പിക്കുക? ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിച്ചുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യും? നമ്മളെ സ്വീകരിക്കും. അതാണ് പഠിക്കുക. അപ്പൊ ഈ ശ്ലോകം നമുക്ക് പഠിക്കാനുള്ളതാണ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. എന്താണ് എന്താ പറഞ്ഞത്? മോക്ഷയിഷ്യാമി മാ ശുച. എന്താ പറയുന്നത്? എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ആര് രക്ഷിക്കും? ഭഗവാൻ രക്ഷിക്കും. ആ പൂർണ്ണ വിശ്വാസത്തോടു കൂടി, അല്ലെ, അത് പൂർണ്ണ വിശ്വാസത്തോടു കൂടി നമ്മൾ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ നമ്മളെ രക്ഷയ്ക്ക് ആരെത്തും? ദാ വരുന്നു. ആരാ വരുന്നേ? കണ്ണൻ വരികയാണല്ലേ. കണ്ണൊക്കെ മിഴിച്ചിട്ടാ വരുന്നത്, എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അല്ലെ, സന്തോഷത്തോടെ വരുന്നുണ്ട്. ഇനി ആരാ വിളിച്ചത് നോക്കാൻ വേണ്ടി വരികയാണ്. നോക്കൂ, എന്താ പറയുന്നത്? സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. അല്ലെ, അല്പം പോലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിന്റെ എല്ലാ സർവ പാപങ്ങളിൽ നിന്നും, അല്ലെ, നീ എന്തെങ്കിലും പാപങ്ങളോ ദുഷ്കർമ്മങ്ങളോ ഒക്കെ ചെയ്തിട്ടുണ്ടേ, എല്ലാം ഞാൻ ഏറ്റെടുക്കും. എങ്ങനെയാണെങ്കിലും മാത്രമാ പറഞ്ഞത്. എങ്ങനെയാണെങ്കിലും അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ എന്ത് ചെയ്യണം? 4 കാര്യങ്ങൾ ചെയ്യണം. എന്തൊക്കെയായിരുന്നു 4 കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്? സ്മരണം, കീർത്തനം. സ്മരണം കീർത്തനാണോ? ഭഗവാനെ സ്മരിക്കുക, പിന്നെ ഹരേ കൃഷ്ണ. അതല്ല, 4 കാര്യങ്ങൾ പറഞ്ഞില്ലേ ഇപ്പം? ഏതായിരുന്നു? ഭഗവാനെ സ്മരിക്കുക, പിന്നെ ഭഗവാനെ ഓർക്കുക, സദാ ഓർക്കുക, എപ്പോഴെങ്കിലും ഓർക്കല്ല, സദാ ഭഗവാനെ കുറിച്ച് ഓർക്കുക. അല്ലെ, പിന്നെന്താണ്? നമസ്കരിക്കുക. ഹരേ കൃഷ്ണ. നമസ്കരിക്കുക, പിന്നെ ആരാധിക്കുക. ആ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമസ്കരിക്കുക, ആരാധിക്കുക. ഈ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭഗവാനെ, ഹരേ കൃഷ്ണ, ഭഗവാനെ പ്രാപിക്കാം. അല്ലെ, ആ ഭഗവാന്റെ ലോകത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. എന്താ പറയുന്നത്? അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. നീ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, അല്ലെ, നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, നിന്നെ ഞാൻ ഏറ്റെടുക്കും. അല്ലെ, നിന്റെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നെ ഞാൻ മോചിപ്പിക്കും. അങ്ങനെ അവസാന ശരണം പ്രാപിച്ച ഗജേന്ദ്രനെ കുറിച്ച് നമ്മൾ പഠിച്ചു. അല്ലേ, ഉണ്ടോ? ഒരു താമരപ്പൂ പറിച്ചിട്ട് ആർക്ക് സമർപ്പിച്ചു? ഭഗവാൻ. അല്ലെ, ഭഗവാൻ ആര് സമർപ്പിച്ചു? ആ ഗജേന്ദ്രൻ സമർപ്പിച്ചു. അതോടുകൂടി ആ ആനയുടെ കാലിൽ
കടിച്ചു പിടിച്ചിരിക്കുന്നത്? മുതലേ ആര് കൊന്നു? ഭഗവാൻ കൊന്നു കൊന്നു. എന്നിട്ട് ആരെ രക്ഷപ്പെടുത്തി? ഗജേന്ദ്രനെ രക്ഷപ്പെടുത്തി. അതുപോലെ നമുക്ക് എന്ത് പാപം ഉണ്ടെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ഭക്തിയോടുകൂടി പ്രേമത്തോടുകൂടി അല്ലെ ഭഗവാനെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഭഗവാൻ നമ്മളെ രക്ഷിക്കാനെത്തും. ആ പൂർണ്ണ വിശ്വാസം നമുക്ക് വേണം കേട്ടോ. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഇതം അല്ലെ 68ാമത്തെ ശ്ലോകത്തിലാണ് പറയുന്നത്. എന്താ പറയുന്നത്? ഇതം പരമം ഗുഹ്യം മൽഭക്തേഷ്വപി ദാസ്യതി ഭക്തിം മയി പരാം കൃത്വ മാമേ വൈശ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനം അല്ലെ, ഏറ്റവും രഹസ്യമായതാണ് ഈ ഗീതാജ്ഞാനം എന്ന് പറഞ്ഞാൽ പരമ ഉന്നതമായ അല്ലെ, പരമോന്നതമായ ജ്ഞാനമാണെന്ത്? ഭഗവത്ഗീത. അതിലുള്ള ഏറ്റവും പരമരഹസ്യമായിട്ടുള്ള ആരെയാണല്ലേ നമ്മൾ പഠിച്ചു. രാജഗുഹ യോഗത്തിലാണ് ഭഗവാൻ 9ാം അധ്യായത്തിലെ 34ാമത്തെ ശ്ലോകത്തിലാണ് എന്താ പറയുന്നത്? മന്മനാഭവ മൽഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശസി യുക്തയുവ ആത്മാനം മൽപരായണ അല്ലെ. അപ്പൊ നമ്മൾ ഭക്തനായാൽ മാത്രം മതി. ഭക്തനാവുക, സദാ ഭഗവാനെ സ്മരിക്കുക, പിന്നെ എന്താണ്? ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ നമസ്കരിക്കുക. ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നവരെ ഭഗവാൻ ഇഷ്ടമാണ്. മാത്രമല്ല അവരെ എല്ലാ പാപങ്ങളിൽ നിന്നും ആര് മോചിപ്പിക്കുകയും ചെയ്യും? ഭഗവാൻ മോചിപ്പിക്കുകയും ചെയ്യും. മനസ്സിലായോ? അത്രയും കാരുണ്യം ആർക്കാ ഉള്ളത് അല്ലെ. അപ്പൊ ആ കാരുണ്യമൂർത്തിയായ അല്ലെങ്കിൽ ആ കാരുണ്യം നിറഞ്ഞു നിൽക്കുന്ന ആ കണ്ണൻ മാത്രമേ ഉള്ളൂ ഏതൊരാൾക്കും അല്ലെ. എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ടാണ് ആര്? എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ട് ആരാണ്? ഭഗവാൻ. ഏത് ജന്മം എടുത്താലും കൃഷ്ണൻ. നമ്മൾ ഏത് ജന്മം എടുത്താലും നമ്മോടൊപ്പം പരമാത്മാവായിട്ടുള്ളത് ആര് മാത്രാണ്? ഭഗവാൻ മാത്രാണ്. അപ്പൊ ആ ഭഗവാനല്ലേ എപ്പോഴും നമ്മോടൊപ്പം നടക്കുന്ന ആ ഭഗവാനെ നമ്മൾ കണ്ടിട്ടില്ല അല്ലെ, നമ്മൾ കാണുന്നില്ല എന്ന് വിചാരിച്ചാ പിന്നെ നമുക്ക് വേറെ ആരെങ്കിലും ഉണ്ടാവോ? അല്ലെ, എപ്പോഴും നമ്മോടൊപ്പം നടക്കുന്ന സുഹൃത്തിനല്ലേ, എപ്പോഴും നമ്മോടൊപ്പം ഉള്ള ആളെ നമ്മൾ മൈൻഡ് ചെയ്യാതിരുന്നാല് നമ്മൾ വേറെ ആരെയും അന്വേഷിച്ച് പോയിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ ആരെയാ അന്വേഷിക്കേണ്ടത്? ആരെയാ നമ്മള് മനസ്സിലാക്കേണ്ടത്? നമ്മളെ ഉള്ളിലുള്ള പരമാത്മ ഭഗവാനെ അല്ലെ. അപ്പൊ ആ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ 4 കാര്യം ഭഗവാൻ പറയുന്നുള്ളൂ. 4 കാര്യം ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. എന്തൊക്കെയായിരുന്നു 4 കാര്യങ്ങള്? ഭഗവാന്റെ ഭക്തനാവുക, സദാ ഭഗവാനെ ഓർമ്മിക്കുക, പിന്നെന്താ? ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ നമസ്കരിക്കുക അല്ലെ. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ മതി അല്ലെ. അപ്പൊ മാത്രല്ല ഭഗവാന്റെ ആ പരിശുദ്ധമായ നാമം ഏതാണ്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ആ ഭക്തിയോട് കൂടി നമ്മൾ ആ നാമം ചൊല്ലുക, ഭഗവാനെ ഓർമ്മിക്കുക, ഭഗവാനെ സ്മരിക്കുക, ഓർമ്മിക്കുക. പിന്നെ എന്താണ്? ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ പ്രണമിക്കുക. ഈ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ സഹായത്തിന് ആരുണ്ടാവും? ആ പൂർണ്ണ വിശ്വാസം നമുക്ക് വേണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാൻ വരും. എന്നിട്ട് എന്താ പിന്നെ ഇവിടെ പറയുന്നത്? താൻ ഉപദേശിച്ചിട്ടുള്ള പ്രക്രിയകളെല്ലാം സാമൂഹികമായ വർണ്ണാശ്രമത്തെ കുറിച്ചുള്ള അല്ലെ കുറെ കാര്യങ്ങൾ ഇപ്പൊ ഭഗവാൻ പറഞ്ഞു. വർണ്ണാശ്രമത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് അല്ലെ, ഒരു ആശ്രമധർമ്മങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ പറഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത്? സന്യാസത്തെ പറ്റി പറഞ്ഞു കൊടുക്കാണ്. ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം അല്ലെ, ധർമ്മം, ഇവയെ കുറിച്ചൊക്കെ ഭഗവാൻ വളരെ വിശദമായിട്ട് ആർക്ക് പറഞ്ഞു കൊടുത്തു? അർജുനന് പറഞ്ഞു കൊടുത്തു. മാത്രമല്ല ഇപ്പൊ പറയുന്നത് എന്താണ്? തനിക്ക് ആത്മാർപ്പണം ചെയ്ത. എന്താ ആത്മാർപ്പണം ചെയ്യാറുണ്ടാല്? പൂർണ്ണമായിട്ട് ഭഗവാന് സമർപ്പിക്കാം അല്ലെ. നമ്മളിപ്പോ എന്തെങ്കിലും ഒരു ഇത് വാങ്ങിയാൽ പകുതി ഇവിടെ എടുത്ത് വെച്ചിട്ടല്ല കൊണ്ടുപോകണം അല്ലെ, പകുതി എടുത്ത് വെച്ചിട്ട് കൊടുക്കും ചിലപ്പോ. അങ്ങനെയല്ല വേണ്ടത്. എന്ത് ചെയ്യാ? നമ്മൾ പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് ആർക്ക് സമർപ്പിക്കുക? ഭഗവാന് സമർപ്പിക്കുക. എന്താ പറഞ്ഞത്? ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം, ധർമ്മം, ഇതൊക്കെ സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം വ്രജ. ഇങ്ങനെ പറഞ്ഞത്. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് ആരെ ശരണം തേടുക? ഭഗവാനെ മാത്രം ശരണം തേടി കഴിഞ്ഞാൽ എന്താണ്? നമ്മളുടെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കാൻ ആർക്ക് സാധിക്കും? ആർക്കേ സാധിക്കുള്ളൂ? ഭഗവാൻ കൃഷ്ണന് മാത്രമേ സാധിക്കൂ. അപ്പൊ നമ്മള് എല്ലാം സമർപ്പിക്കേണ്ടത് ആർക്കാണ്?
ഭഗവാനാണ് സമർപ്പിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതം പരമഗുഹ്യം അല്ലെ, 68ാമത്തെ ശ്ലോകം നോക്കൂ. ഇതം പരമം ഗുഹ്യം മൽഭക്തേഷഭിദാസ്യതി ഭക്തിം മയീം പരാം കൃത്വ മാമേ വൈശ്യത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അപ്പൊ നമ്മള് ഈ ഭഗവാന്റെ ഈ പരമരഹസ്യമായ ജ്ഞാനം, അതാണ് ഭഗവത്ഗീത അല്ലെ. അപ്പൊ ഭഗവത്ഗീതയിലുള്ള ഈ ശ്ലോകങ്ങളൊക്കെയാണ് ഭഗവാനെ കുറിച്ചുള്ള പരമരഹസ്യമായ അറിവാണ്. ഇതൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുത്താൽ, അല്ലെ മറ്റുള്ളവർക്ക് നമ്മൾ വിശദീകരിച്ചു കൊടുത്താൽ, നമുക്ക് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ് അല്ലെ. ആ പറഞ്ഞു കൊടുക്കുന്നവരെന്താണ്, നല്ല ഭഗവാന് വേണ്ടി ഭക്തിയുത സേവനം ചെയ്യുന്നവരാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പൊ നമ്മളിത് മനസ്സിലാക്കുന്നവരും ഭഗവാന്റെ അടുത്തെത്തും, മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നവരും ആരുടെ അടുത്തെത്തും, ഭഗവാന്റെ അടുത്തെത്തും. അതാണ് പറഞ്ഞത്. മനസ്സിലായോ? രണ്ടു കൂട്ടർക്കും പ്രയോജനമാണ്. നമ്മള് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾക്കും പ്രയോജനമാണ്, അവർക്കും പ്രയോജനമാണ്. അപ്പൊ അത്രയും പ്രയോജനമുള്ള കാര്യം നമ്മൾ ചെയ്യണ്ടേ? അതാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ വേറെ എല്ലാം ഉപേക്ഷിച്ചിട്ട് എന്ത് ചെയ്യാ, ആ ഭഗവാനിലെ ശരണം പ്രാപിച്ചിട്ട് ഭഗവാനിലെ പൂർണ്ണ വിശ്വാസത്തോടെ എന്ത് ചെയ്യാ, ഈ 4 കാര്യങ്ങൾ ചെയ്യുക. എന്തൊക്കെയാണ്? ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ സദാ സ്മരിക്കുക, ഭഗവാനെ വേഗം ഭഗവാനെ ആരാധിക്കുക. അത് മറന്നു പോകാൻ പാടില്ല, ഒരു ഓർമ്മ വേണം കേട്ടോ. എപ്പ ചോദിച്ചാലും ഓർമ്മ വേണം. മന്മനാഭവ മൽഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മൽപരായണ. അപ്പൊ അങ്ങനെയുള്ള ഭക്തനെയും ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത ആളെയും എന്ത് ചെയ്യും, അവർക്കും എന്ത് ചെയ്യും, ഭക്തിയുത സേവനം ചെയ്ത പുണ്യം ഭഗവാൻ നൽകും. എന്നിട്ട് പിന്നെന്താ ഇവിടെ പറയുന്നത്, 69ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കൂ. നജ തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയ കൃത്തമാ ഭവിത നചമേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയില്ല അല്ലെ. ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നവര്, ഭഗവാനെ കുറിച്ച് ഈ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും ഭക്തിയെ ഒക്കെ പറഞ്ഞു കൊടുക്കുന്നവര് എന്താണ്, ഭഗവാന് വളരെ പ്രിയപ്പെട്ടവരാണ് അല്ലെ. അങ്ങനെയുള്ളവരെ കുറിച്ച് അല്ലെ, അത്രയും പ്രിയങ്കരനായിട്ട് ഭഗവാന് മറ്റൊരാളില്ല, മാത്രമല്ല ഇനി ഒരാൾ ഉണ്ടാവുകയില്ല. ഭഗവാൻ ഏറ്റവും ഇഷ്ടം ഭഗവാന്റെ ഭക്തന്മാരെയാണ്. മനസ്സിലായോ? ഭക്തന്മാരെയാണ് ഇഷ്ടം. അതിലേറെ ഇഷ്ടം ഭഗവാൻ ആരെയാണ്, ആ ഭക്തന്മാർക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരെയും ഭഗവാൻ ഇഷ്ടമാണ്. മനസ്സിലായോ? അപ്പൊ അതാണ് ഭഗവാന്റെ കാരുണ്യം. ആ ഭഗവാന്റെ കാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്, നമുക്ക് വേറെ ഒന്നിന്റെയും ആവശ്യമില്ല. അപ്പം നമ്മൾ ഭക്തിയോടുകൂടി ആത്മാർത്ഥമായിട്ട് ആരെ ശരണം പ്രാപിക്കുക, ഭഗവാനെ ശരണം പ്രാപിക്കുക. എന്നിട്ട് പിന്നെ അവസാനത്തെ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത് നോക്കൂ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവൻ, പഠിച്ചറിയാന്ന വായിച്ച് മനസ്സിലാക്കുക, പഠിക്കുക, ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ഇതാ നമ്മള് ഈ ഭഗവത്ഗീത നമ്മൾ പഠിച്ചു, നമ്മൾ 2 ശ്ലോകം പഠിച്ച് നമ്മൾ അത് എന്നും ചൊല്ലി ഭഗവാനെ നമസ്കരിച്ച എന്താണ്, ബുദ്ധി കൊണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കുകയാണ് അല്ലെ. ബുദ്ധി കൊണ്ട് നമ്മൾ ഭക്തിയുത സേവനം ചെയ്യാണ്. അതും ഭഗവാൻ ഇഷ്ടമാണ്. മനസ്സിലായോ? നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ആരാ തന്നിട്ടുള്ളത്? ഭഗവാൻ തന്നു അല്ലെ. ആ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യാ, 2ഓ 4ഓ ശ്ലോകങ്ങൾ പഠിച്ച് എന്നും നമ്മൾ അത് ചൊല്ലിക്കഴിഞ്ഞാല് ഭഗവാന് വലിയ ഇഷ്ടവും വലിയ സന്തോഷവും. മനസ്സിലായോ? അങ്ങനെ അതും ഭഗവാന്റെ ആരാധനയാണ്. മാത്രമല്ല എന്താണ്, ഞാൻ അല്ലെ എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാന്റെ വാക്കുകളാണ്, അതുകൊണ്ട് ഒരിക്കലും ഭഗവാന്റെ വാക്കുകൾ എന്താവില്ല, തെറ്റാവോ? ഭഗവാന്റെ വാക്ക് എന്നും നടന്നിരിക്കും, എന്നും ശരിയായിരിക്കും അല്ലെ. അപ്പൊ ഭഗവാൻ പറയാണ് എന്താണ്, ഇതില് ഈ എത്രയും രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം അല്ലെ, പരിശുദ്ധമായിട്ടുള്ള ഈ ജ്ഞാനം എന്താണ്, സംഭാഷണമൊക്കെ പഠിച്ചറിഞ്ഞ് ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്, മാത്രല്ല എന്ന് ഞാൻ പ്രഖ്യാപിക്കണം അല്ലെ. ഭഗവാൻ പ്രഖ്യാപിക്കാറ് എന്താ അല്ലെ, എല്ലാരും അത് തീർച്ചയായിട്ടും നടപ്പാക്കും അല്ലെ. ഇപ്പൊ മന്ത്രിമാരൊക്കെ കണ്ടില്ലേ, സഹായം ഞാൻ പ്രഖ്യാപിക്കുന്നു ചെയ്യും, ധനസഹായം പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ ആ സഹായം എന്തായാലും കിട്ടും അല്ലെ. ഏത്
നടത്തി കഴിഞ്ഞാൽ ആ പ്രഖ്യാപനം അവര് നടപ്പിലാക്കും. അത് അപ്പൊ ഭഗവാൻ ചെയ്യില്ലേ? മന്ത്രിമാരല്ലേ, സാധാരണക്കാർക്ക് തന്നെ അത് നടപ്പിലാക്കാൻ വേണ്ടിയാണ് പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ ഭഗവാൻ അത് പറഞ്ഞാൽ പിന്നെ നടത്താതിരിക്കോ? അത്രയും കാരുണ്യാണ് ഭഗവാനോടും കാരുണ്യം ആർക്കാനുള്ളത് അല്ലെ? പിന്നെ അടുത്ത ശ്ലോകത്തിൽ നോക്കൂ എന്താ പറയുന്നത്? 71ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ശ്രദ്ധാവാനസ് അനസൂയശ്ച ശൃണുയാദഭിയോതനര സോ അഭിമുക്ത ശുഭാൻ ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും, അസൂയ തീണ്ടാതെ എന്ന് പറഞ്ഞാൽ അസൂയ ഇല്ലാത്ത ഒരാളാണ് ആര്? ഭഗവാനോട് തീരെ അസൂയ തോന്നാത്ത ആളായിരുന്നു ആര്? വേഗം പറയോ? ഭഗവാനോട് തീരെ അർജുനൻ അല്ലേ? ഭഗവാൻ അസൂയ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ജ്ഞാനം ആർക്ക് പറഞ്ഞു കൊടുത്തത്? അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും. വിശ്വാസം വേണം, പൂർണ്ണമായിട്ട് നമ്മൾ ആരെ വിശ്വസിക്കണം? ഭഗവാനെ വിശ്വസിക്കണം അല്ലെ? അങ്ങനെ വിശ്വസിക്കുന്നവരെന്ത് ചെയ്യും? ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനാണ് അല്ലെ? പാപം അവരെ പാപങ്ങളൊന്നും ബാധിക്കില്ല. ഇനി അവരൊക്കെ എന്തെങ്കിലും പാപങ്ങളുടെ ആ പാപം ആരെ ഏറ്റെടുക്കും? ഭഗവാനെ ഏറ്റെടുക്കും. എന്നിട്ടോ പുണ്യാൽല്ലേ നിന്ന് പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും അല്ലെ? അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്ന ആൾക്കാര് പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് എവിടെ എത്തും? പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിലെത്തും അല്ലെ? പരിശുദ്ധമായ ആത്മാക്കൾ വാഴുന്ന വൈകുണ്ഠത്തിലോ അങ്ങനെയുള്ള ലോകങ്ങളിലൊക്കെ അവരെത്തും. ഒരു സംശയവും ഇല്ലാന്ന് ഭഗവാൻ പറയുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഭഗവാന്റെ വാക്കുകളാണ്. അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. ഇനി അടുത്ത ശ്ലോകത്തിൽ എന്താ ഭഗവാൻ പറയുന്നത് നോക്കൂ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ അല്ലെ, ഇപ്പോൾ എന്റെ എന്താ പറഞ്ഞത്? അർജുനൻ പറയാണ്, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. ഇപ്പോഴാണ് എന്റെ മനസ്സ് ശരിയായത്. ഇതുവരെ എന്താണ്? കൺഫ്യൂഷൻ ആയിരുന്നു അല്ലെ? എന്താ, യുദ്ധം ചെയ്യണോ യുദ്ധം ചെയ്യണ്ടോ, എന്റെ ബന്ധുക്കളെയൊക്കെ കൊന്ന കുടുംബതാവില്ലേ അല്ലെ, കുടുംബ പാരമ്പര്യം ഇല്ലാതെ ആവില്ലേ, അങ്ങനെയല്ലേ എങ്ങനെയല്ലേ ഇവര് കൗരവരെ മുഴുവൻ കൊന്നിട്ട് രാജ്യം നേടുന്നതിൽ നല്ല സന്യാസിയായിട്ട് ഇരിക്കുകയെന്നൊക്കെ പറഞ്ഞ ആളാണ്. പക്ഷെ ഇതൊക്കെ കേട്ടപ്പോ എന്ത് മനസ്സിലായി? ആ ജ്ഞാനം അർജുനന് കിട്ടിക്കഴിഞ്ഞു. അർജുനൻ പറയാണ്, എന്താ പറഞ്ഞത്? എന്റെ വ്യാമോഹമെല്ലാം തീർന്നു. അപ്പൊ എന്റെ ക്ഷീണവും മാറി, അജ്ഞതയും മാറി, ഒക്കെ മാറി. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അങ്ങയുടെ കരുണ കൊണ്ട് അല്ലെ? ഭഗവാന്റെ കാരുണ്യം ലഭിച്ചത് അങ്ങനെയാണ്. നമുക്ക് എന്തൊക്കെ പ്രയാസം ഉണ്ടെന്ന് തോന്നിയാലും ഭഗവാന്റെ ആ കാരുണ്യം കണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണ്? നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല, ഒരു പ്രയാസവും ഇല്ല അല്ലെ? കേട്ടോ, കാരുണ്യം കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി അല്ലെ? എന്റെ ബുദ്ധി കൊണ്ട് കിട്ടി എന്നല്ല പറയുന്ന അർജുന. എന്താണ്? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി. ഇപ്പോൾ ഞാൻ ദൃഢനും സംശയരഹിതനുമാണ് അല്ലെ? ഇപ്പൊ എനിക്ക് യുദ്ധം ചെയ്യാനുള്ള ശക്തി ഉണ്ട്, എന്റെ കൈ കാലൊന്നും കുഴയുന്നൊന്നുമില്ല. പിന്നെന്താണ്? സംശയരഹിതനുമാണ്. ഇപ്പൊ എനിക്ക് ഒരു സംശയമില്ല അല്ലെ? കർമ്മത്തെ കുറിച്ച് സംശയമല്ല, ധർമ്മത്തെ കുറിച്ച് സംശയമല്ല അല്ലെ? ഒന്നിനെ കുറിച്ച് ഒരു സംശയമില്ല. ആ സംശയമെല്ലാം പൂർണ്ണമായിട്ടും ആര് ഇല്ലാതെയാക്കി? ഭഗവാൻ ഇല്ലാതെയാക്കി അല്ലെ? വെറുതെ ഇല്ലാതെയാക്കിയതാണോ? ജ്ഞാനം പകർന്നു കൊടുത്തു അല്ലെ? അപ്പൊ ഭഗവാനെ സേവിക്കുന്നതാണ്, അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിലൂടെ ചെയ്യുന്ന കർമ്മമാണ് ഏറ്റവും നല്ലത്. എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് നമ്മൾ സേവനം ചെയ്താൽ എന്താണ്? അതിന്റെ എല്ലാ പാപപ്രതികരണങ്ങളും ഭഗവാൻ ഏറ്റെടുക്കും എന്നൊക്കെയുള്ള സത്യം ആർക്ക് മനസ്സിലായി? അർജുനന് മനസ്സിലായി. ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഇനി എന്താണോ അങ്ങ് പറയുന്നത്? അങ്ങ് യുദ്ധം ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ യുദ്ധം ചെയ്യും, യുദ്ധം നിർത്താൻ പറഞ്ഞാൽ ഞാൻ യുദ്ധം നിർത്തും, ഇനി വേറെ സന്യാസിയാവാൻ പറഞ്ഞാൽ ഞാൻ സന്യാസിയാവും. അതുകൊണ്ട് ഇനി എന്താണോ അങ്ങ് പറയുന്നത്, കൃഷ്ണൻ പറയുന്നത് മാത്രമേ ഇനി ആര് കേൾക്കുള്ളൂ? അർജുനൻ കേൾക്കുള്ളൂ അല്ലെ? അപ്പം അത്രയും ഈ ഭഗവത്ഗീത മനസ്സിലാക്കിയതോടില്ല, ഈ ജ്ഞാനം ഉപദേശിച്ചതോടുകൂടി അർജുനൻ അത്രയ്ക്ക് അങ്ങോട്ട് മാറിപ്പോയി. മനസ്സിലായോ? ഇനി അടുത്ത ശ്ലോകത്തിലും കൂടി എന്താ പറയുന്നത് നോക്കാം. ഹരേ കൃഷ്ണ. എന്താ പറയുന്നത്? ഒടുവിൽ അല്ലെ ഈ ഗീത അർജുനൻ യുദ്ധം ചെയ്യാൻ അവസാനം ഈ ഗീതോപദേശം കഴിഞ്ഞതോടുകൂടി അർജുനൻ എന്ത് തീരുമാനിച്ചു? ആ യുദ്ധം ചെയ്യാനുള്ള തീരുമാനം എടുത്തു. ഉടൻ തന്നെ ഗാന്ധീവം കയ്യിലെടുത്തു. എന്നിട്ടോ അവസാനം എന്താ പറയുന്നത്? എത്ര ഇത് പറയാണ്. എന്താ പറഞ്ഞത്? ഇത് ഭഗവാൻ പറയുന്നതല്ല, ഇതാര് പറയുന്നതാണ്? സഞ്ജയൻ പറയുന്നതാണ്. ഇനിയുള്ള ശ്ലോകങ്ങളൊക്കെ സഞ്ജയനാണ് പറയുന്നത്. 74 മുതൽ 78 വരെയുള്ള ശ്ലോകങ്ങൾ സഞ്ജയൻ പറയുന്നതാണ്.
അതിൽ 78ാമത്തെ ശ്ലോകമാണ് ഇത് പറയുന്നത്. നമ്മള് എന്താ പറയുന്നത്? ആ ഗീതയുടെ മഹത്വമാണ് പറയുന്നത്. എന്താ നോക്കാം, എന്താ പറയുന്നത്? യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീവിജയോ ഭൂതിർ ധ്രുവാനീതിർമതിർമമ. അവസാനം അല്ലെ സന്ധ്യ പറയുന്ന ശ്ലോകമാണ്, ഭഗവത്ഗീതയിലുള്ള അവസാനത്തെ ശ്ലോകമാണ്. 18ാം അധ്യായത്തിൽ 78 ശ്ലോകങ്ങളാണുള്ളത്. അതിൽ 78ാമത്തെ ശ്ലോകമാണിത്. ഇതാര് പറയുന്നതാണ്? സഞ്ജയൻ പറയുന്നതാണ്. എന്താ പറയുന്നത്? എത്ര യോഗേശ്വര കൃഷ്ണോ, എന്താ പറയുന്നത്? എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ? എത്ര എന്ന് പറഞ്ഞാൽ എവിടെ, എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനുള്ളത്, എവിടെ വില്ലാളി വീരനായ അർജുനൻ, അല്ലെ? എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര, ധനുർധരൻ അല്ലെ, ധനുസ്സേന്തിയ അർജുനൻ അല്ലെ, വില്ലേന്തിയ അർജുനൻ എവിടെയാണോ ഉള്ളത്, വില്ലാളിയായ അർജുനൻ എവിടെയാണോ ഉള്ളത്, അവിടെയാണ് എന്തൊക്കെ ഉള്ളത്? ശ്രീ, ശ്രീ എന്ന് പറഞ്ഞാ ഐശ്വര്യം, വിജയം, ശ്രീർ വിജയം, പിന്നെ എന്താണ്? ഭൂതിർ, ഭൂതി എന്ന് പറഞ്ഞാ അസാധാരണ ശക്തി അല്ലെ, ഭൂതിർ ധ്രുവാനീതിർ മതിർമമ അല്ലെ, അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. എന്റെ അഭിപ്രായം ആര് പറയാണ്? സഞ്ജയൻ പറയാണ്. യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണൻ എവിടെ ഉണ്ടോ, വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ എവിടെ ഉണ്ടോ, ഇത് ആരാണോ അല്ലെ ഈ ഗീത അവരുടെ സംഭാഷണങ്ങള്, ഈ ഗീത വായിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്നത്, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്, അവിടെയൊക്കെ ആരുണ്ടാവും? കൃഷ്ണനും ഉണ്ടാവും, അർജുനനും ഉണ്ടാവും. കൃഷ്ണനുള്ള സ്ഥലത്ത് ആരുണ്ടാവും കൂടാതെ? അർജുനന്റെ പിന്നെ ആരാണ്ടാവുക? ലക്ഷ്മി ദേവി. ലക്ഷ്മി ദേവി, അതന്നെ ലക്ഷ്മി ദേവി ഉണ്ടാവും, ഐശ്വര്യം ഉണ്ടാവും അല്ലെ. അപ്പൊ അതാ പറഞ്ഞത്, എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അത് ചുരുക്കത്ത് പറഞ്ഞ സഞ്ജയൻ എന്താ പറയുന്നത്? ഈ യുദ്ധത്തില് ആരെ ജയിക്കുള്ളൂ? അർജുനനെ ജയിക്കുള്ളൂ എന്ന് ആര് പറയാണ്? സഞ്ജയൻ പറയാണ്. കാരണം എന്താ? യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണൻ എവിടെ ഭാഗത്താണ്? ആരുടെ ഭാഗത്താണ്? അർജുനന്റെ ഭാഗത്താണ്. മാത്രമല്ല ധർമ്മം എവിടെയാണോ അവിടെയാണ് ആരുണ്ടാവുക? ഭഗവാൻ ഉണ്ടാവുക അല്ലെ. അപ്പം നമുക്കറിയാം, ധർമ്മം വിട്ട കളിയാണ് ആര് കളിച്ചിട്ടുള്ളത്? കൗരവര് കളിച്ചിട്ടുള്ളത് അല്ലെ. അപ്പം ഒരിക്കലും ഒരു സ്ത്രീയെ അപമാനിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളെ എങ്ങനെ സഭയിലൊന്ന് കൊണ്ടുവന്ന് അവമാനിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്കും ചേർന്നതല്ല. അത്രയും അധർമ്മമാണ് ആര് പ്രവർത്തിച്ചത്? കൗരവര് പ്രവർത്തിച്ചത്. അപ്പം ആ അധർമ്മത്തിനെതിരായിട്ട് ആരെ ശക്തിപ്പെടുത്തി ഭഗവാൻ? അർജുനനെ ശക്തിപ്പെടുത്തി. അപ്പൊ അത്രയും കാര്യങ്ങൾ മനസ്സിലായോ? ഇനി 1-2 കാര്യങ്ങൾ കൂടി പറഞ്ഞിട്ട് നമുക്ക് ക്ലാസ് നിർത്താം. 40. ഹരേ കൃഷ്ണ. എന്താ പറയുക, ഭഗവത്ഗീതയിൽ നിന്ന് സന്ദേശങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയ സന്ദേശങ്ങള്? നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ മനസ്സിലാക്കി. നാം എന്താണ്? പിന്നെ ഭഗവാന്റെ പരമമായ വ്യക്തിത്വമാണ് ആര്? ഭഗവാന്റെ പരമമായ വ്യക്തിത്വം ആരാണ്? കൃഷ്ണൻ. അതെ, ശ്രീകൃഷ്ണൻ. പിന്നെ പരിപൂർണത കൈവരിക്കുന്നതിനുള്ള ഏറ്റവും മികച്ച പ്രക്രിയയാണെന്ത്? നമുക്ക് ഭഗവാനെ ശരിക്കും മനസ്സിലാക്കാനല്ലേ, പരിപൂർണത നേടാൻ നമ്മൾ ചെയ്യേണ്ട കാര്യമാണെന്ത്? ഭക്തിയുത സേവനം. ആർക്ക് ചെയ്യണം? ഭഗവാന് സമർപ്പിക്കണം അല്ലെ. അതൊക്കെയാണ് പറഞ്ഞത്. പിന്നെ നോക്കൂ, ശരിയായ ഈ നാമം ജപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ശരിയായ മന്ത്രോച്ചാരണം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നമ്മൾ സ്പീഡിൽ ചെല്ലിയ ഏതെങ്കിലും അക്ഷരങ്ങളൊന്നും വിട്ടുപോകാൻ പാടില്ല. വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് നമ്മൾ ആ നാമത്തിൽ തന്നെ ശ്രദ്ധിച്ചിട്ട് വേണം നാമം ചെല്ലാൻ. മനസ്സിലായോ? അങ്ങനെ ചെല്ലുമ്പോ നാമത്തിന്റെ ഗുണം ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ എന്നും നാമം ചെല്ലാറില്ലേ? നാമം ചെല്ലുമ്പോ നിങ്ങൾക്ക് കൂടുതലൊരു സമാധാനവും സന്തോഷമൊക്കെ കിട്ടുന്നില്ലേ? അപ്പൊ നിങ്ങൾ ദിവസം അത് ചെല്ല കേട്ടോ. ദിവസം ഭഗവാന്റെ പൂർണ്ണ വിശ്വാസത്തോടെ നമ്മൾ അത് ചെയ്യുമ്പോ എന്താണ്? നിങ്ങൾക്ക് കൂടുതൽ അത് അനുഭവിക്കാൻ കഴിയും അല്ലെ. അപ്പൊ നമ്മൾ അനുഭവിക്കുകയാണ് ചെയ്യുക. ഈശ്വരനെ ഭഗവാനെ മനസ്സിലാക്കുക ചെയ്യുക. കൃഷ്ണനെ നമുക്ക് അനുഭവിക്കാൻ കഴിയും.
മനസ്സിലായോ? അപ്പൊ നമ്മൾ കാണിച്ചു കൊടുക്കും, ഇങ്ങനെ കാണിച്ചു തരില്ല. എവിടെ കൃഷ്ണ എന്ന് പറഞ്ഞാൽ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഭക്തിയോട് കൂടി പ്രേമത്തോടു കൂടി ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവത്ഗീതയൊക്കെ ശ്രദ്ധയോട് കൂടി പഠിക്കുകയൊക്കെ ചെയ്താൽ എന്താണ് ഭഗവാന്റെ അനുഗ്രഹം അല്ലെ, ഭഗവാന്റെ ആ കാരുണ്യം തികച്ചും നമുക്ക് മനസ്സിലാക്കാൻ അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ എന്താണ് ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് എത്രയെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമുള്ള കുട്ടികളാകൊണ്ട് നിങ്ങൾക്ക് വീണ്ടും ഭഗവാൻ കൂടുതൽ മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാക്കുകയാണ്. എങ്ങനെ നമുക്ക് ശനി ഞായറും അല്ലെ എന്താണ് ഗീതാ പഠനം ഉണ്ട് അല്ലെ. ലെവൽ 2 ക്ലാസ് ഉണ്ട്. ലെവൽ 2 ക്ലാസ് ശനി ഞായറുമാണ് 4 മണി മുതൽ 5 മണി വരെ കേട്ടോ. അപ്പൊ ആ ഇതിലേക്ക് നിങ്ങൾ ചേരുക. അതിന്റെ ലിങ്ക് ഒക്കെ ഇട്ട് തരും. കിസ്സൊക്കെ ഇന്നത്തോടു കൂടി ചെയ്ത് ഈ സർട്ടിഫിക്കറ്റ് എടുക്കുക കേട്ടോ. എന്നിട്ട് ഇന്ന് തരുന്ന ലിങ്കിൽ ചേർന്നിട്ട് ശനി ഞായറും ക്ലാസ് ഉണ്ട്. ഏത് അഡ്വാൻസ് ഗീത ലെവൽ 2. അപ്പൊ ആ 2 ലെവലിൽ നമ്മൾ എല്ലാ അധ്യായത്തിലുള്ള ഓരോ അധ്യായങ്ങൾ 2 ദിവസം പഠിപ്പിക്കാം. ശനി ഞായറും ഒരു അധ്യായം പഠിപ്പിക്കും, പിറ്റത്തെ ശനി വേറൊരു അധ്യായം പഠിപ്പിക്കും. അങ്ങനെ 18 ആഴ്ച കൊണ്ടാണ് നമ്മൾ ആ പഠനം പൂർത്തിയാക്കുക. അപ്പൊ അങ്ങനെ നടത്തുന്ന സമയത്ത് എന്താണ് നമുക്ക് കൂടുതലും കാര്യങ്ങൾ പറയാനും ഭഗവാനെ കുറിച്ചുള്ള കൂടുതൽ കഥകൾ കേൾക്കാനും പാട്ട് പാടാനും ഒക്കെ ഉള്ള അവസരം കിട്ടും. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടോ? വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? എന്നാ തുടങ്ങുന്ന? അത് ശനി ഞായറും തുടങ്ങും. ശനി നാളെ ഇത് പറഞ്ഞിട്ടോ? ആയിക്കോട്ടെ. അപ്പൊ വോയിസ് അല്ല, ഗ്രൂപ്പിലിടാ അതിന്റെ കാര്യങ്ങള്. ഹരേ കൃഷ്ണ. അപ്പൊ അതില് ചേർന്നാൽ മതി. ശിവാനി അതിലുണ്ടല്ലോ. നമ്മൾ ശനി ഞായറും ക്ലാസ്സിൽ വന്നിട്ടില്ലേ ശിവാനി? ശിവാനി ചേർന്നിട്ടില്ല? കഴിഞ്ഞ ആഴ്ചയൊക്കെ വന്നില്ലായിരുന്നോ? നമ്മൾ ശനി ഞായറൊക്കെ എടുക്കല്ലേ മോളെ 4:30 ആ ക്ലാസ് ആണ് പറയുന്നത്. മോളെ അതിലുണ്ടല്ലോ. ഹരേ കൃഷ്ണ. ഉള്ളവരൊന്നും ചെയ്യേണ്ട, ആ ദിവസം വന്നാൽ മതി. അതിന് ലിങ്ക് ഇടും, അന്ന് നോക്കി വന്നാൽ മതി. ഏത് ദിവസമാണ് ക്ലാസ് എന്നുള്ളത് ഇടും, അത് നോക്കി വരാം. മറ്റന്നാൾ മുതലല്ലേ? മറ്റന്നാൾ നോക്കട്ടെ. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ വെക്കേഷൻ ആവുകൊണ്ട് ചിലപ്പോ തിങ്കളോ ചൊവ്വയോ ആക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അത് ലിങ്ക് ഇടുന്ന നോക്കിക്കോളും നിങ്ങൾ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഹരേ കൃഷ്ണ. അപ്പൊ പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് പറയാൻ കഴിയുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരാ പറയുന്നു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. അപ്പൊ നമ്മള് ഇതില് പ്രധാനമായിട്ട് അതിന് വിഷാദം ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ, മൃദുല ഹൃദയത്വം, പിന്നെ കുടുംബ സുഖാനുഭവങ്ങൾ അല്ലെ. ഒന്നുകൂടി പറയാം. മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, പിന്നെന്താണ് തീരുമാനം എടുക്കാനാവാത്ത അവസ്ഥ. അപ്പം ഗീത തുടങ്ങുമ്പം അർജുനന്റെ അവസ്ഥ ഇതായിരുന്നു. പക്ഷെ കഴിയാറായപ്പോ അർജുനന്റെ അവസ്ഥ എന്തായിട്ട് മാറി? ഭഗവാൻ പറഞ്ഞൊക്കെ എനിക്ക് മനസ്സിലായി, ഇനി എന്താണോ ഭഗവാൻ പറയുന്നത് അത് ഞാൻ ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു അല്ലെ. എന്റെ മോഹങ്ങളൊക്കെ അല്ലെങ്കിൽ എന്റെ എന്താണ് പറയാ, എന്റെ ആ ക്ഷീണവും അവശതയും അല്ലെ ഒക്കെ മാറിയിട്ടുണ്ട്. ഇനി ഭഗവാൻ എന്താണോ പറയുന്നത് ഞാൻ കേൾക്കാന്ന് പറയാണ് അല്ലെ. അപ്പൊ നമ്മള് പിന്നെ ഇതിലുള്ള ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവാണെന്ത്? ഏറ്റവും രഹസ്യമായിട്ടുള്ള അറിവ് ഏത് അധ്യായത്തിലാണ് നമ്മൾ പഠിച്ചത്? 9-ാം അധ്യായത്തില് 34-ാമത്തെ ശ്ലോകം. ഏതാണ് പറയൂ? മന്മനാഭവ മാമേ വൈശസി ആത്മാനം
പിന്നെ നമ്മൾ പഠിച്ചു ശാന്തി മന്ത്രം. ശാന്തി മന്ത്രം ശാന്തി മന്ത്രം സർവലോക മഹേശ്വരം സുതം സർവഭൂതാനാം മാം ശാന്തി മൃച്ഛതി. അത് ഏത് അധ്യായത്തിലെ ഓർമ്മ ഉണ്ടോ? 5-ാം അധ്യായം. എത്രാമത്തെ ശ്ലോകാണ്? 29ാമത്തെ ശ്ലോകാണ് അല്ലെ. പിന്നെ നമ്മൾ ഏതാ പഠിച്ചത്? പിന്നെ ഇത് പഠിച്ചു, ആത്മാവിനെ കുറിച്ച് നമ്മൾ പഠിച്ചില്ലേ? എന്തായിരുന്നു പഠിച്ചത്? ആത്മാവിനെ കുറിച്ച് എന്ത് പഠിച്ചു? ദേഹിനോസ്മിൻ യദാ ദേഹേ കൗമാരം യൗവനം ജരാ തദാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഹ്യതി. അത് പഠിക്കണം കേട്ടോ. പിന്നെ ഏതാണ് ഭഗവാൻ എപ്പോഴൊക്കെ അവതരിക്കുന്നത്? എപ്പോഴൊക്കെ അവതരിക്കുക ഭഗവാൻ? എപ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കുന്നത്? അതെ, അത് ഏതായിരുന്നു ശ്ലോകം ഓർമ്മ ഉണ്ടോ? പരിത്രാണായ സാധൂരാം വിനാശായ ചതുഷ്കൃത സംഭാവനായ സംഭവാനി ഓർത്തു വെക്കണം കേട്ടോ അതൊക്കെ. സാധൂനാം വിനാശായ ചതുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ അല്ലെ. പിന്നെ ശാന്തി മന്ത്രം നമ്മൾ പറഞ്ഞു അല്ലെ. പിന്നെയാണ് നമ്മൾ ഏത് പഠിച്ചത്? ഭഗവാന്റെ ആ ജന്മത്തെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം നമ്മൾ പഠിച്ചിരുന്നു. അതായത് പഠിച്ചത് 4-ാം അധ്യായത്തിൽ 9ാമത്തെ ശ്ലോകം ഏതായിരുന്നു? ബ്രഹ്മജമേ ദിവ്യം ജന്മ കർമ്മജമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്താ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. ഓർമ്മണ്ടോ? പഠിക്കണം. പിന്നെ ഏതാണ് പഠിച്ചത്? നമ്മളെ മനസ്സിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. എന്താണ്? ചഞ്ചലം ഹി മനഃകൃഷ്ണ. 6-ാം അധ്യായത്തിൽ 34ാമത്തെ ശ്ലോകം ഏതായിരുന്നു? ചഞ്ചലം ഹി മനഃകൃഷ്ണ പ്രമാദി ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. പിന്നെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള മന്ത്രം ഏതായിരുന്നു? മനസ്സിനെ നിയന്ത്രിക്കാനുള്ള മന്ത്രം ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഹരേ കൃഷ്ണ മന്ത്രം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. നമ്മൾ പഠിച്ച എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ഒരു രാജാവിന്റെ കഥയൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഏത് രാജാവാണ്? ഒരു കൃത്യൊക്കെ വന്നില്ലേ കൊല്ലാൻ വേണ്ടിട്ട്? ഭഗവാൻ സുദർശന ചക്രത്തെ അയച്ചു. ആരായിരുന്നു? ഏത് രാജാവായിരുന്നു? ആദ്യത്തെ അക്ഷരം ആന്നാണ്. ആരായിരുന്നു? എല്ലാ ഇന്ദ്രിയങ്ങളും ഏതൊക്കെ ഇന്ദ്രിയങ്ങള്? വേഗം പറയൂ. ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കണ്ണ്, ചെവി, മൂക്ക്, ത്വക്ക് അല്ലെ. പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഒക്കെ അദ്ദേഹം എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തി? എന്തൊക്കെയാ ചെയ്യാ? മൂക്കോണ്ട് എന്താ ചെയ്യേണ്ടത്? മൂക്കൊണ്ട് തുളസി മണക്കാൻ വേണ്ടി, തുളസി മണക്ക. ചെവി കൊണ്ട് ഭഗവാന്റെ നാമങ്ങൾ കേൾക്കുക, കീർത്തനങ്ങൾ കേൾക്കുക. ഭഗവാന്റെ കണ്ണുകൊണ്ട് വിഗ്രഹങ്ങൾ കാണുക. ഭഗവാന്റെ രൂപം, മനോഹരമായിട്ടുള്ള രൂപം കാണുക. തല കൊണ്ട് എന്ത് ചെയ്യാ? ഭഗവാനെ കാലുകൾ കൊണ്ട് എന്ത് ചെയ്യാ? ഭഗവാന്റെ ക്ഷേത്രങ്ങളിലേക്ക് എത്തുക. കൈകൾ കൊണ്ട് ഭഗവാനെ കൂപ്പുക അല്ലെ, അർച്ചന ഒക്കെ ചെയ്യാം. പിന്നെന്താണ്? ഒക്കെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിച്ച ഭക്തനായിരുന്നു ആര്? ഏകാദശി നോട്ടിട്ട് അംബരീഷ രാജാവ്. അത് മറന്നു പോയിരുന്നിട്ടാ, അംബരീഷൻ അല്ലെ. പിന്നെ നമ്മൾ നാരദ മഹർഷിയെ കുറിച്ച് പഠിച്ചു. പിന്നെ വാൽമീകിയുടെ ആദ്യത്തെ അവസ്ഥ എന്തായിരുന്നു? വാൽമീകി ആദ്യം ആരായിരുന്നു? നാഗരൻ കൊള്ളക്കാരനായിരുന്നു അല്ലെ. അപ്പം ആ ഭഗവത് ഭക്തന്മാരുടെ സമീപനം കൊണ്ടും അവരുടെ സാമീപ്യം കൊണ്ടും
അപ്പൊ അവർ ഉപദേശിച്ച മന്ത്രത്തിന്റെ ശക്തി കൊണ്ടും അദ്ദേഹം എന്തായിട്ട് മാറി? നല്ലൊരു വാൽമീകിയായിട്ട് മാറി, നല്ലൊരു ഭക്തനായിട്ട് മാറി. അദ്ദേഹമാണ് നമ്മുടെ ഇതിഹാസമായിട്ടുള്ള രാമായണം രചിച്ചിട്ടുള്ളത്. പിന്നെയാണ് നമ്മൾ പറഞ്ഞത് എന്ത്? പിന്നെ നമ്മൾ പറഞ്ഞു അല്ലെ, ഭഗവാനെ നമുക്ക് എല്ലാ സ്ഥലത്തും കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ പഠിച്ചു. എവിടെയൊക്കെയായിരുന്നു? വെള്ളത്തിന്റെ രുചി, പിന്നെ ജലത്തിന്റെ രുചിയായിട്ട് കാണാൻ, പിന്നെ സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദമന്ത്രത്തിലെ ഓം അല്ലെ, ആകാശത്തിന്റെ ശബ്ദം, ഭൂമിയുടെ സുഗന്ധം, തീയുടെ ചൂടൊക്കെ ആയിട്ട് നമുക്ക് ഭഗവാന്റെ സാമീപ്യം മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ ഇതിലാണ് പഠിക്കുന്നത് എന്ത്? രാക്ഷസ അല്ലെ, ആസുര ശക്തിയെ കുറിച്ചും ദൈവിക ശക്തിയെ കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. എന്തൊക്കെയായിരുന്നു ദൈവിക ശക്തികള്? ദൈവിക ശക്തികൾ ഏതൊക്കെയായിരുന്നു? വേഗം പറയൂ. ലാളിത്യം, അഹിംസ, പിന്നെ ശുചിത്വം അല്ലെ. പിന്നെന്താ പറഞ്ഞത്? ആധ്യാത്മികമായ ജ്ഞാനം അല്ലെ, ആധ്യാത്മികമായിട്ടുള്ള ജ്ഞാനം നേടാൻ ശ്രമിക്കും. പിന്നെ എന്തുണ്ടാവും? മറ്റുള്ളവരോടൊക്കെ അനുകമ്പ ഉണ്ടാവും അല്ലെ, സത്യം പറയും, സത്യസന്ധത ഉണ്ടായിരിക്കും, കൃത്യനിഷ്ഠ ഉണ്ടായിരിക്കും ഒക്കെ പറഞ്ഞു. പിന്നെ ദൈവിക ശക്തികളാണ് ഇതൊക്കെ. എന്തൊക്കെയാ ദൈവിക ശക്തികള്? അഹങ്കാരം ഉണ്ടായിരിക്കും, അഹംഭാവം ഉണ്ടായിരിക്കും അല്ലെ, മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം പിടിച്ചു വാങ്ങും. പിന്നെ അവർക്ക് എന്തിനു വിശ്വാസമില്ല? ദൈവത്തിന് വിശ്വാസമില്ല, ഈശ്വരന് വിശ്വാസമില്ല, ഭഗവാനിൽ വിശ്വാസമില്ല. പിന്നെന്താണ്? അവരെന്താ ചെയ്യാ? അവർക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടായി അവരെന്താ വിചാരിക്ക? ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയില്ലേ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയില്ല, ഞാൻ കഠിനാധ്വാനം ചെയ്ത് നേടി എന്നൊക്കെയാ പറയാ. പക്ഷെ ഭക്തൻ ഒരിക്കലും എന്ത് പറയില്ല? അങ്ങനെ പറയില്ല. ഭഗവാൻ എന്താ, ഭക്തൻ എപ്പോഴും എന്താ പറയാ? ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നേടി അല്ലെ, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കിട്ടി എന്ന് പറയും. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പം നമ്മൾ അറിവ് കൂടുന്തോറും നമുക്ക് എന്ത് കുറയണം? അഹങ്കാരം ഉണ്ടാവരുത്, വിനയം കൂടണം. മനസ്സിലായോ? പിന്നെ നമ്മൾ പറഞ്ഞു എല്ലാ കാര്യവും എല്ലാ കാലത്തും നിലനിൽക്കുവോ? അല്ലേ, സമ്പത്ത്, വിദ്യാഭ്യാസം, സൗന്ദര്യം, യുവത്വം, നല്ല കുടുംബമൊക്കെ എന്നും നിലനിൽക്കുവോ? എന്നും നിലനിൽക്കുവോ? ഇല്ല. പിന്നെന്താ പറഞ്ഞത്? എത്ര യുഗങ്ങളുണ്ട്? 4. ഏതൊക്കെയായിരുന്നു? ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അല്ലെ, അതിന് ഓരോ കർമ്മങ്ങൾ പറഞ്ഞിരുന്നു. സത്യയുഗത്തിൽ എന്താ? ധ്യാനം, മെഡിറ്റേഷൻ. ത്രേതയുഗം ത്യാഗങ്ങൾ, സാക്രിഫൈസ്. ദ്വാപരയുഗം ക്ഷേത്രാരാധന, ടെമ്പിൾ വർഷിപ്പ്. കലിയുഗം ഹരേ കൃഷ്ണ മന്ത്രം ചാൻ. ഏതാന്ന് മനസ്സിലായില്ലല്ലോ മോനെ, ഒക്കെ പറഞ്ഞു നീ. അത് സത്യയുഗത്തിലാണ് ധ്യാനം. പിന്നെ ത്രേതായുഗത്തിലാണ് എന്ത്? യാഗം, യജ്ഞമൊക്കെ ചെയ്യാം. പിന്നെ ദ്വാപരയുഗത്തിലാണ് എന്ത്? ക്ഷേത്രാരാധന, പൂജകളൊക്കെ ചെയ്യാം. പിന്നെ കലിയുഗത്തിലാണ് എന്ത് ചെയ്യാം? ഹരേ കൃഷ്ണ യജ്ഞം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പിന്നെ നമ്മൾ പഠിച്ചു ഭഗവാന്റെ ഏറ്റവും ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു. ആരായിരുന്നു ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നത്? ഭഗവാന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു സുദാമ അല്ലെ. ഭയങ്കര നല്ല ഭക്തനായിരുന്നു, നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. പിന്നെ നമ്മൾ പഠിച്ചത് എന്താണ്? ജിഗോ പഠിച്ചു. എന്താ ജിഗോ? ഗാർബേജ് ഇൻ ഗാർബേജ് ഔട്ട്. ഗാർബേജ് ഇൻ ഗാർബേജ്, ഗുഡ് ഇൻ ഗുഡ് അല്ലെ. നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുമ്പം നമുക്ക് എന്താണ്? നല്ല കാര്യങ്ങൾ പറയാനും ചെയ്യാനും സാധിക്കും അല്ലെ. അപ്പൊ അത് മൂന്നും ബന്ധപ്പെട്ടിരിക്കുന്നു. മനസ്സാ വാച കർമ്മണ. അത് ഓർത്തു വെക്കണം കേട്ടോ. മനസ്സാ വാച കർമ്മണ, ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങളാണ് ചിന്തിക്കുന്നതെങ്കിൽ മാത്രമേ നമുക്ക് നല്ല കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും പറയുകയും ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇപ്പോഴും അത് ഓർക്കുക. ഗാർബേജ് ഇൻ ഗാർബേജ്, ഗുഡ് ഇൻ ഗുഡ് അല്ലെ. പിന്നെയാണ് നമ്മൾ പറഞ്ഞ ത്രിഗുണങ്ങളെ കുറിച്ച് പഠിച്ചു. ത്രിഗുണങ്ങൾ ഏതൊക്കെയായിരുന്നു?
സപ്തഗുണം ഗുണം രജോഗുണം തമോഗുണം. പിന്നെ നാലാമതായിട്ടൊരു ഗുണം കൂടി ഉണ്ട്. അതായത് എങ്ങനെയുള്ളവരാ ശുദ്ധ സത്വ ഗുണത്തിലുള്ളവര്? എപ്പോഴും ഭഗവാനെ ഓർക്കുന്നവർ അല്ലെ, എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുക, ഭഗവത് സേവനങ്ങൾ ചെയ്യുന്നവരൊക്കെ അല്ലെ, ഭഗവത്ഗീത പഠിക്കുക, നാമം ചൊല്ലുക, അങ്ങനെയൊക്കെ ഉള്ളവര് ഏത് ഇതിലാണ്? ശുദ്ധ ഭക്ത ഗുണത്തിലാണ് അല്ലെ. അപ്പൊ അവര് ഭഗവാന്റെ ലോകത്തെത്തും. പിന്നെ നമ്മൾ പറഞ്ഞു ഓരോരുത്തർ ആരാധിക്കുന്നതിനനുസരിച്ച് ഓരോരുത്തരും ഓരോ ലോകത്തെത്തും അല്ലെ. ഭഗവാനെ കൃഷ്ണനെ ആരാധിക്കുന്നവര് ഗോലോകത്ത് വൈകുണ്ഠത്തിലൊക്കെ എത്തും. മറ്റു ദേവന്മാരെ പ്രാർത്ഥിക്കുന്നവര് ആരാധിക്കുന്നവര് സ്വർഗത്തിലെത്തും. പിന്നെ രാക്ഷസന്മാരെ അല്ലെ അസുരന്മാരെയൊക്കെ പ്രാർത്ഥിക്കുന്നവരോട് എത്തും അല്ലെ. പിന്നെ അവസാനം എന്താണ്? ഇപ്പൊ പിശാചിനെ അല്ലെ ഭൂതപ്രേതങ്ങളൊക്കെ വിചാരിക്കുന്നവര് ആരാധിക്കുന്നവരാണ് എവിടെ എത്തുക? പ്രേതങ്ങളുടെ ലോകത്തിൽ എത്തുക. അപ്പൊ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഈ ശ്ലോകം 18-ാം അധ്യായത്തില് 65-ാമത്തെ ശ്ലോകം നമ്മൾ പഠിക്കണം. മന്മനാഭവ മൽഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ സത്യം മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ അല്ലെ. ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നത് എന്താണ്? തീർച്ചയായും ഭഗവാനെ പ്രാപിക്കാം. മാത്രല്ല അവൻ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ആരാ പറയുന്നത്? ഭഗവാൻ പറയാണ് അല്ലെ. ഈ 4 കാര്യങ്ങൾ ചെയ്യുന്നവന് ഭഗവാനെ പ്രാപിക്കാനും സാധിക്കും. മാത്രമല്ല അവൻ ഭഗവാന് പ്രിയപ്പെട്ടവൻ, അവൻ എന്റെ പ്രിയപ്പെട്ടവനാണ് എന്നാ ഭഗവാൻ പറയുന്നത്. അപ്പൊ ആ ശ്ലോകം പഠിക്കുക. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ 3 തവണ നാമം. എനിക്ക് പാട്ട് പാടാനുണ്ടോ? പാട്ട് പാടാൻ ആരെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ പാടിക്കോ. ഹരേ കൃഷ്ണ. എത്ര എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ലേ എല്ലാവർക്കും? അല്ലേ? കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പാട്ട് പഠിച്ചവര് പാടിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വേഗം പാടൂ. ആരാ പാടുന്നത്? 2 വരി ശ്ലോകം ചൊല്ലുകയാണെങ്കിൽ അത് ചൊല്ലിയാൽ മതി, കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെയ്യാം കേട്ടോ. ആരും വിഷമിക്കാൻ പേടിക്കൊന്നും വേണ്ട, ഇഷ്ടംപോലെ ചെയ്തോളൂ. നിങ്ങൾ ചൊല്ലുന്ന കേൾക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ആരാ ചൊല്ലുന്നത് പറയണോ? മാതാജി പേര് വിളിക്കണോ? ഞാൻ ചൊല്ലാം. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ജഗജ്ജാലപാലം ഖജകണ്ഠമാലം ശരചന്ദ്രബാലം മഹാദൈത്യകാലം നഭോ നീലകായം ദുരാകാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. ഹരേ കൃഷ്ണ. നല്ല ഹരേ കൃഷ്ണ. ഹരിബോൽ ഹരിബോൽ. ഞാനാ ചൊല്ലുന്നത്? നേരെ ചൊല്ലുന്നത് മക്കളെ? ദേവിക ചൊല്ലുന്നുണ്ടോ? അഞ്ജന അർച്ചന ഉണ്ടോ? രണ്ടാളും ഒരു വീട്ടിലെയാണോ? അഞ്ജന അർച്ചന. ഹരേ കൃഷ്ണ. അഞ്ജന ചൊല്ലുന്നുണ്ടോ? രണ്ടാളും ഒരു വീട്ടിലെയാണോ? രണ്ടാളും? ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ലേ? പിന്നെ ആരാ ചൊല്ലുന്നത്? ആദിലക്ഷ്മി ചൊല്ലുന്നുണ്ടോ? ആദിലക്ഷ്മി ഇല്ല. കുഴപ്പമില്ല. പിന്നെ ദിയ ചെറിയ കുട്ടിയല്ലേ? ചെറിയ കുട്ടിയാണെങ്കിൽ ശ്ലോകമൊക്കെ ചൊല്ലാട്ടാ. അറിയോ? മോൾക്കറിയോ? ദിയക്ക് അറിയോ? ദിയ ഇന്നലെ കിസ് ചെയ്തില്ലേ? നീലാഞ്ജന ആരാ? നീലാഞ്ജന ഉണ്ടോ? ചൊല്ലുന്നുണ്ടോ? പാട്ട് ചൊല്ലുന്നുണ്ടോ? സാധിക? ഞാൻ ചൊല്ലാം. ചൊല്ലിക്കോളൂ. ചൊല്ലിക്കോളൂ. കണ്ണാ കണ്ണാ കണ്ണാ
കണ്ണാ. തുളസിക്കതിർന്നുള്ളിയെടുത്തു കണ്ണെന്നൊരു മാലയ്ക്കായി പൊട്ടാർത്ത നൂലി കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർന്നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. കാർവർണ്ണൻ തന്നുടമേനി കായാമ്പൂ പൂവിരിച്ചു കാണുമ്പോൾ കണ്ണിനെന്തൊരു ആനന്ദം പരവേശം ആനന്ദം പരവേശം. കണ്ണാണിയാടിയ ലീലകൾ ഒന്നൂടിയാടൂലേ ഒന്നൂടിയാടൂലേ. കണ്ണാ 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 കണ്ണാ. തുളസിക്കതിർന്നുള്ളിയെടുത്തു കണ്ണെന്നൊരു മാലയ്ക്കായി പൊട്ടാർത്ത നൂലി കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർന്നുള്ളിയെടുത്ത് പൊട്ടും കുത്തി പൊന്മയിൽ പീലി കുത്തിയ കണ്ണാണി വിളയാടൂ കണ്ണാണി വിളയാടൂ. ചന്തത്തിൽ കണ്ണെഴുതി ചന്ദന പൊട്ടും കുത്തി പൊന്മയിൽ പീലി കുത്തിയ കണ്ണാണി വിളയാടൂ കണ്ണാണി വിളയാടൂ. കണ്ണാണിയാടിയ ലീലകൾ ഒന്നൂടെയാടൂലേ ഒന്നൂടെയാടൂലേ. തുളസിക്കതിർന്നുള്ളിയെടുത്ത് കണ്ണെന്നൊരു മാലയ്ക്കായി പൊട്ടാർത്ത നൂലി കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർന്നുള്ളിയെടുത്ത് പുല്ലാങ്കുഴലൂതിയൂതി കണ്ണാ കണ്ണാ പുല്ലാങ്കുഴലൂതി പൂവാലെ പശുക്കളെ പുള്ളേറെ ഉള്ളിടത്ത് നെയ് കോരിവാൻ പോകുമേ. കണ്ണാണിയാടിയ ലീലകൾ ഒന്നൂടെയാടൂലേ ഒന്നൂടെയാടൂലേ. കണ്ണാ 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 കണ്ണാ. തുളസിക്കതിർന്നുള്ളിയെടുത്ത് കണ്ണെന്നൊരു മാലയ്ക്കായി പൊട്ടാർത്ത നൂലി കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർന്നുള്ളിയെടുത്ത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരിബോൽ ഹരിബോൽ. നല്ല പാട്ടായിരുന്നു കേട്ടോ. ഇനി അടുത്തത് ആരാ പാടുന്നത്? ഇനി ആരാ പാടുന്നത്? മാധവ് പാടുന്നുണ്ടോ? മാധവ് അറിയോ പാടാൻ? ശ്ലോകങ്ങളോ കീർത്തനങ്ങളോ എന്തെങ്കിലും പാടിയാൽ മതി. കാർത്തികോ? കാർത്തിക് പാടിക്കോളൂ, കുഴപ്പമില്ല കേട്ടോ. ഹരേ കൃഷ്ണ. പാടുന്നുണ്ടോ? തീർത്ഥ പാടി. ആ വിനീത വിനീത മോള് പാടുന്നുണ്ടോ? ഇല്ല. ഇല്ല. ആ കുഴപ്പമില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പാടിയവർക്കും എല്ലാവർക്കും അല്ലെ. ഇനി അടുത്ത് നമുക്ക് സെക്കൻഡ് ലെവൽ തുടങ്ങുമ്പോൾ നമുക്ക് പാട്ട് പാടി കഥ പറയുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്ക് 3 തവണ നാമം ചൊല്ലിക്കൊണ്ട് ഈ ഭഗവത്ഗീത പഠനം ഇവിടെ പൂർത്തിയാക്കാം. ഹരേ കൃഷ്ണ. എല്ലാരും ഇത് മ്യൂട്ട് ചെയ്ത് ഉറക്ക നാമം ചൊല്ലിക്കാം.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. എല്ലാവരും എന്നും നമസ്കരിക്കണം, 3 തവണ നമസ്കരിക്കണം, എന്നും നാമം ജപിക്കണം കേട്ടോ, മറക്കാൻ പാടില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശരി മാതാജി, പറഞ്ഞോളൂ. നാളെ ക്ലാസ് ഉണ്ടോ? നാളെ ലിങ്കിൽ ഇടും മോളെ. നാളെ വെള്ളിയല്ല, നാളെ വെള്ളിയല്ലേ?